ആ മസ്ജിദിന്റെ മുറ്റത്തുള്ള വലിയ ആളുകളൊക്കെ അങ്ങോട്ട് പോരെ. സദസ്സിൽ ഇനിയും സീറ്റോ ഇവിടെ. ചെറിയ കുട്ടികള് അല്ലേ? ഏ, ചെറിയ കുട്ടികൾ പള്ളിന്റെ മുറ്റത്ത് പോയിക്കോട്ടെ, അവിടെ നിനക്ക് കളിക്കാനൊക്കെ സുഖമായിരിക്കും അല്ലേ? വളത് കേൾക്കോ. ഏ, ശബ്ദിക്കരുത് കേട്ടോ, വളത് കഴിയുന്ന വരെ ശബ്ദിക്കരുത്. അങ്ങനെയാണ് ഇവിടെ തന്നെ ഇരിക്ക. കുട്ടികളുടെ വറക്കത്തിണ്ടാവും ദുആക്ക് അല്ലേ? ആ വലിയ ആളുകൾ കുറച്ച് ഒഴിവുള്ളവരൊക്കെ ഇങ്ങോട്ട് വന്നിരുന്നോട്ടെ. മൈക്ക് ഓപ്പറേറ്റർ ഇവിടെ ഈ ലൈറ്റ് ഒന്ന് ഓഫ് ആയിക്കോ. ഈ നാലെണ്ണം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പറയാ ഒരു കാര്യം, ഈ സ്റ്റേജില് മനുഷ്യന്മാര് ഫോട്ടോ വെക്കുന്ന രീതി അത് ശരിയല്ല. റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങൂലാന്ന ഫോട്ടോ തൂക്കിയിട്ട സ്ഥലത്ത്. നായ പോറ്റുന്ന സ്ഥലത്തും ഫോട്ടോ തൂക്കിയിട്ട സ്ഥലത്തും റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങൂലാന്ന. അപ്പൊ എല്ലാ സ്ഥലത്തും നമുക്ക് മുൻഖറാത്തുകൾ നിറഞ്ഞ സ്ഥലമാണ്. അപ്പൊ കുറച്ചൊക്കെ ഒരു ഒഴിവുണ്ടാകുന്ന സ്ഥലം, ദുആക്ക് ജാബത്ത് കിട്ടുന്ന സ്ഥലം, ഇൽമിന്റെ മജ്ലിസുകളും ഉലമാവും സാദാത്തും വയസ്സന്മാരും കുട്ടികളും സ്ത്രീകളൊക്കെ ഒരുമിച്ച് കൂടുന്ന സ്ഥലങ്ങളാണ്. അങ്ങനത്തെ സ്ഥലത്തും ദുആക്ക് ഉത്തരം കിട്ടാതായിപ്പോ. ഞാനിപ്പോ പറഞ്ഞത് വരും നാളുകളിൽ നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടിയാ. ആരും പറയാതിരുന്നാൽ ആളുകൾക്ക് മനസ്സിലാവില്ല. അറിയാതെ മെല്ലെ മെല്ലെ നമ്മൾ ഓരോ മുൻകറാത്തിലേക്ക് ഇങ്ങനെ കയറി വരുമ്പോ അതൊരു ഗ്രാജുവൽ പ്രോസസ്സാ. അപ്പൊ നമ്മൾ ആ തെറ്റുകളെ തെറ്റായി കാണൂല. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുപോലെ തന്നെ ഫോട്ടോ എടുക്കുന്ന പോലൊക്കെ ഇനി ഒന്ന് ലാസ്റ്റ് എടുക്കാം. എല്ലാവർക്കും ഒന്ന് പറയാ, ഇവിടെ നമുക്ക് ഒഫീഷ്യൽ ക്യാമറ ഉണ്ട്. അപ്പൊ ഇതിന് വാദ പറയുന്നതിന്റെ ഇടക്ക് എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. സ്വലാത്തുകൾ ചെല്ല, അള്ളാഹുവിന്റെ റഹ്മത്ത് നമുക്ക് ലഭിക്കണം എന്ന് ആഗ്രഹിച്ച് നല്ല നീയത്തോടു കൂടി ഇരിക്കുക. ഞാൻ വളരെ കുറഞ്ഞ സമയം പറയുള്ളൂ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇവിടെ സൂചിപ്പിച്ച താക്ക അഹമ്മദ് മൗലവി, അതുപോലെ നമ്മുടെ ഖത്തീബ് ഉസ്താദിന്റെ ജ്യേഷ്ഠനും ആശുപത്രിയിലാണെന്ന് പറഞ്ഞ അള്ളാഹുവർക്കെല്ലാം ശിഫ നൽകട്ടെ. അതുപോലെ ധാരാളം മുഅ്മിനീങ്ങൾ നമ്മളോട് ബന്ധപ്പെട്ട പലരും ആശുപത്രികളിലും വീട്ടിലൊക്കെ രോഗികളായി കഴിയുന്നവരുണ്ട്. അള്ളാഹുവർക്കെല്ലാം ശിഫ നൽകട്ടെ. മരിച്ചുപോയവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്ത് നൽകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد الحبيب المحبوب شافي العلل ومفرج الكروب وعلى آله وصحبه وسلم. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما يعمر مساجد الله من آمن بالله واليوم الآخر وأقام الصلاة وآتى الزكاة ولم يخش إلا الله فعسى أولئك أن يكونوا من المهتدين. صدق الله مولانا العظيم. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഒരു മസ്ജിദ് ഒരു നാട്ടിൽ ഉണ്ടായിത്തീരുമ്പോ മുഅ്മിനീങ്ങളായ ആളുകൾക്കെല്ലാം അതിൽ വളരെയേറെ സന്തോഷമുണ്ടാകും. ആ ഒരു സന്തോഷത്തിന്റെ ഒരവസരമാണ് ഇവിടെ നാട്ടുകാർ ഒരുമിച്ചു കൂടിയിട്ടുള്ളത്. ആ സന്തോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ വിളക്ക് കത്തിച്ചിട്ടുള്ളത്, മസ്ജിദിന് വിളക്കിന്റെ മാലകൾ തൂക്കിയിട്ടുള്ളത്. അതിനുവേണ്ടിയാണ് പന്തൽ കെട്ടിയതും അലങ്കരിച്ചിട്ടുള്ളതും എല്ലാം. സന്തോഷത്തിന്റെ സമയത്ത് അത്തരം കാര്യങ്ങളെല്ലാം ആവാം.
ദഫ് മുട്ടുക, നല്ല മൗലിദിന്റെയും മദഹിന്റെയും ഗീതങ്ങൾ ആലപിക്കുക, ഇതെല്ലാം സന്തോഷ സമയത്ത് സന്തോഷ പ്രകടനത്തിന്റെ ഭാഗമാണ്. പഴയകാലത്ത് സ്റ്റേജിലേക്ക് വരുമ്പോ ദഫ് മുട്ടിയിട്ട് അങ്ങനെ വരും, പളവട്ടണത്തൊക്കെ അങ്ങനെ 1 കിലോമീറ്റർ നടക്കണം മഖാമുൽ സിയാറത്ത് ചെയ്തിട്ട്. അതുപോലെ വിവാഹത്തിന്റെ സമയങ്ങളിൽ, വീടുദ്ഘാടനത്തിന്റെ സമയത്ത് മിതമായ രീതിയിലുള്ള അലങ്കാരങ്ങൾ, അതെല്ലാം അതിന്റെ ഭാഗമായിട്ട് ഉള്ളതാണ്. പരിപാടികളുള്ള ദിവസം അല്ലാത്ത സമയത്തൊക്കെ രാത്രി 10 മണി കഴിഞ്ഞാൽ ലൈറ്റ് ഓഫ് ആക്കണം. കാരണം ഈ വൈദ്യുത ലൈറ്റ് പൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ വെളിച്ച മാലിന്യം, അത് ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ മാലിന്യങ്ങളുടെ കൂട്ടത്തിലൊന്നാണ്. അമിതമായ ലൈറ്റ് നമ്മുടെ ആരോഗ്യത്തെ കുറക്കും, കണ്ണ് കേടുവരുത്തും, കണ്ണിലൂടെ ശരീരത്തിൽ കയറി ചെന്നിട്ട് പലതരം രോഗങ്ങൾ ഉണ്ടാക്കും അമിതമായ ലൈറ്റിന്റെ പ്രയോഗം. ലൈറ്റിലേക്ക് അങ്ങനെ കൂടുതലായി നോക്കാൻ പാടില്ല, അമിതമായ ലൈറ്റിലേക്ക്. വഖാന സല്ലല്ലാഹു അലൈഹി വസല്ലമ യുഅജിബുഹു നളറ ഇലൽ ഖളറാ, പച്ചിലകളിലേക്ക് പച്ചപ്പുകളിലേക്ക് നോക്കുന്നത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. അതുപോലെ തന്നെ വന്നല്ലറ ഇലൽ മാഇൽ ജാരി, ഒഴുകുന്ന വെള്ളത്തിലേക്ക് നോക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമായിരുന്നു. അത് രണ്ടും കണ്ണിന് കുളിർമയും മനസ്സിന് സമാധാനവും നൽകും. അപ്പോ വല്ലാതെ ടെൻഷൻ ഉണ്ടാകുമ്പോ, ബിസിനസ് ഒക്കെ ചെയ്ത് തല ചൂടായി നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ മസ്ജിദ് ഉണ്ടാക്കി പ്രസിഡന്റും സെക്രട്ടറിക്ക് ഒരുപാട് കാലം രാവും പകലും അതിനുവേണ്ടി തന്നെ അധ്വാനിച്ച് അതിന്റെ പ്ലാനും കണക്ഷനും നമ്പറും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ, അതൊക്കെ കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഒരു മനസ്സമാധാനം കിട്ടാൻ പുഴന്റെ ഒക്കത്ത് പോയിട്ടിരുത്തില്ല. അരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കല് സമൂഹത്തിൽ നിന്ന് കാണാതായി, എവിടെ തെരഞ്ഞിട്ടും കാണുന്നില്ല. അങ്ങനെ സ്വഹാബത്ത് മുഴുവനും ഇങ്ങനെ പരതി, എല്ലാ സ്ഥലത്തും എവിടെ പോയി, തങ്ങളെ കാണാതെ അവർക്ക് നിൽക്കാൻ പറ്റൂല. പലരും പല സ്ഥലത്തും പോയി തെരഞ്ഞു. അങ്ങനെ അബൂ ഹുറൈറ, പണ്ടൊക്കെ കാസർകോട്ടുകാർ നല്ല സ്വലാത്തില്ലായിരുന്നല്ലോ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവർകൾ ഒരു മതിലിന്റെ വെള്ളമൊഴുകാൻ വേണ്ടിയുള്ള ഒരു ചാനലിന്റെ ഉള്ളിൽ കൂടി അങ്ങോട്ട് കയറിയിട്ട് ആ തോട്ടത്തിനുള്ളിൽ പോയി നോക്കി. അവിടെ ചെന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കിണറിന്റെ വക്കത്ത് കാലും താഴ്ത്തിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, റിലാക്സേഷനാണ്. ജനങ്ങളിൽ നിന്നൊക്കെ മാറി, എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മാറി കുറഞ്ഞൊരു സമയം, നല്ലൊരു റിലാക്സേഷൻ. വെള്ളത്തിന്റെ സമീപത്ത് കാലും തൂക്കിയിട്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ദിക്ര ചെയ്തുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റുപാട് നന്നാകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തെ നമുക്ക് നന്നാക്കാൻ സാധിക്കുക. ഞാനിവിടെ ഓതി വെച്ച ആയത്ത് സൂറത്തു തൗബയിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ഉണർത്തിയിട്ടുള്ള ഈ ആയത്ത് എല്ലാവരും ഇങ്ങോട്ട് തന്നെ നോക്ക. മസ്ജിദ് പരിപാലിക്കുന്നതിനെ കുറിച്ചുള്ള ആയത്താണ്, അതാണ് ഞാനിവിടെ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം. മസ്ജിദ് പരിപാലനം, പ്രസിഡന്റും സെക്രട്ടറിയും മറ്റ് കമ്മിറ്റി അംഗങ്ങളും, ഈ നാട്ടിലെ മുഴുവൻ അംഗങ്ങളും, ഇതെല്ലാം ഇതിന്റെ ജനറൽ ബോഡി അംഗങ്ങളാണ്. 300 വീടുകൾ ഇവിടെയുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും ഈ മസ്ജിദ് പരിപാലനത്തിൽ പെട്ടവർ തന്നെയാണ്. എന്താണ് മസ്ജിദ് പരിപാലനം കൊണ്ട് നമുക്ക് കിട്ടുന്ന ഗുണം, എങ്ങനെയാണ് മസ്ജിദ് പരിപാലിക്കേണ്ടത്, രണ്ടും അല്ലാഹു തആല നമ്മെ ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി,
പള്ളിക്കമ്മറ്റിക്കാർ ആരായിരിക്കണം? മൻ ആമന ബില്ലാഹി, ഈമാനുള്ളവർ ആയിരിക്കണം. ഈമാനുള്ളവരായിരിക്കണം എന്നാണ്. മറ്റൊന്ന്, മസ്ജിദിനെ പരിപാലനം കൃത്യമായി നടത്തുന്നവരാണെങ്കിൽ അവർക്ക് അത് കാരണമായി ഈമാൻ ഉണ്ടാകും. കൊല്ലം ജില്ലയിലെ കിഴക്കുഭാഗത്തൊരു സ്ഥലത്തൊരു മസ്ജിദ് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ അവിടെ കാണാൻ പോയപ്പോ അവിടുത്തെ പള്ളിന്റെ സെക്രട്ടറി കുറെ സമയം ഇങ്ങനെ സംസാരിച്ചിങ്ങനെ ഇരുന്ന് ലുഹറായപ്പോ ഞാൻ പറഞ്ഞു നിസ്കരിക്കണം, മസ്ജിദ് പണി നടക്കുന്നേ ഉള്ളൂ. അപ്പൊ അവിടെ മദ്രസയിൽ സൗകര്യമൊക്കെ ചെയ്തു തന്ന്, പിന്നെ മൂപ്പരെ കാണുന്നില്ല. നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോ വീണ്ടും വന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടെ പോയതായിരുന്നു? ഇല്ല, ആ പണി ഞാൻ ചെയ്യാറില്ല. നിസ്കരിക്കാറില്ല. അപ്പൊ പിന്നെ എന്തിനാ പള്ളി കമ്മിറ്റിയുടെ സെക്രട്ടറി ആക്കിയത്? 5 പൈസ വ്യത്യാസം വരുത്തൂല, കണക്കിൽ വളരെ ക്ലിയർ ആണ് എന്ന് പറഞ്ഞ നാട്ടുകാര്. കണക്കിൽ ക്ലിയർ ആയാൽ മാത്രം പോരാ, ഈമാൻ ഉണ്ടാകണം ഒന്നാമതായി. ഈമാൻ ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ ഈമാനിന്റെ വിശാലമായ അർത്ഥമുണ്ട്, അതിവിടെ പറയാൻ സമയമില്ല. അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ വിശ്വാസമുണ്ടാകണം. മറ്റ് അമ്പിയാ മുർസലിങ്ങളിൽ വിശ്വാസമുണ്ടാകണം. മലക്കുകളിൽ വിശ്വാസമുണ്ടാകണം. ഖിയാമത്ത് നാളിൽ വിശ്വാസമുണ്ടാകണം. കിതാബുകളിൽ വിശ്വാസമുണ്ടാകണം. ഖൈറും ഷെറുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നാണ് എന്ന് വിശ്വസിക്കുന്ന ഖദറിൽ വിശ്വാസമുണ്ടാകണം. ഖിയാമത്ത് നാളിൽ വിശ്വാസമുണ്ടാകണം. ലോകം അവസാനിക്കും, അതിനുശേഷം ലോകം വരാനുണ്ട് എന്നുള്ള വിശ്വാസങ്ങളെല്ലാം ഉണ്ടാകണം. അപ്പൊ ഖദറിൽ വിശ്വാസമില്ലാത്ത ആളുകൾ അവര് മസ്ജിദിന്റെ കമ്മിറ്റിയിൽ ഉണ്ടാകാൻ പാടില്ല. ഈ പറഞ്ഞ ഒരു വിശ്വാസവും, ഏതെങ്കിലും ഒരു വിശ്വാസം ഇല്ലാത്ത ആളുണ്ടെങ്കിൽ അവർ മസ്ജിദിന്റെ കമ്മിറ്റിയിൽ ഉണ്ടാകാൻ പാടില്ല. ഈമാൻ ഉണ്ടാകണം ഒന്നാമതായി. രണ്ടാമത്തേത്, വല്യൗമിൽ ആഖിർ എന്ന് പ്രത്യേകം പറഞ്ഞതാണ്. അള്ളാഹുവിൽ വിശ്വാസമുണ്ടാകണം, യൗമുൽ ആഖിറത്തിൽ വിശ്വാസമുണ്ടാകണം എന്ന് പറഞ്ഞ ഈമാന്റെ എല്ലാ കാര്യത്തിലും വിശ്വാസം ഉണ്ടാകണം. വിശ്വാസം ഉണ്ടായിട്ടേ വേറെ എന്ത് പ്രവർത്തനം ചെയ്തിട്ടും കാര്യമുള്ളൂ. രണ്ടാമത്, വഅഖാമസ്സലാത്ത, നിസ്കരിക്കുന്നവരായിരിക്കുകയും വേണം. മസ്ജിദ് പരിപാലിക്കുന്നവർ എന്തിനാണ് നിസ്കരിക്കുന്നവരാകുന്നത്? മറ്റുള്ളവർക്ക് നിസ്കരിക്കാൻ സൗകര്യം ചെയ്തു കൊടുത്താൽ പോരെ? അതുപോലെ ഈ മസ്ജിദിന്റെ പരിപാലനം എന്ന് പറഞ്ഞാൽ എന്താണ്? ലൈറ്റ് കത്തിക്കുക, വെള്ളം നിറക്കുക, അടിച്ചുവാരുക, ക്ലീനാക്കുക, സമയമാകുമ്പോൾ ഡോറടക്കുക, ഫർള് ജമാഅത്ത് കഴിഞ്ഞാൽ പിന്നെ ഫാൻ ഓഫ് ആക്കുക, പിന്നെ വരുന്ന നിസ്കരിക്കുന്നതിന് ഫാൻ ഇടാൻ പാടില്ല, ഇങ്ങനെയുള്ള ഒരുപാട് നിയമങ്ങളുണ്ട്. മസ്ജിദിന്റെ ഫാൻ എല്ലാം നിസ്കരിക്കുന്നവർക്കുള്ള, സുന്നത്ത് നിസ്കരിക്കുന്നവനാണെങ്കിലൂടെ ആവശ്യമുണ്ടെങ്കിൽ, പക്ഷെ കഴിവിന്റെ പരമാവധി നമ്മളൊക്കെ ചെലവുകൾ ചുരുക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണം. ഇതല്ല മസ്ജിദിന്റെ എന്ന് പറഞ്ഞാൽ ഒന്നാമതായി നിസ്കാരം നടത്തുക, മസ്ജിദിൽ നിസ്കാരം നടക്കുക, അതാണ് മസ്ജിദിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാലനം. ധാരാളമായി നിസ്കാരം നടക്കണം. ഈ പായസം കൊടുത്ത ആളുകള് ഒരു കൊട്ടയുമായിട്ട് ഉടനെ പോകണം, ഗ്ലാസ് തിരിച്ചു വാങ്ങണം, ആരും നിലത്തിടാൻ പാടില്ല. ഒറ്റ കുടിയും പായസം കുടിച്ച മാത്രം നിലത്തിടരുത്. കൊട്ട വരുന്നത് വരെ അവിടെ തന്നെ കയ്യിൽ പിടിച്ചിരിക്കണം. അതൊക്കെ കമ്മിറ്റിയുടെ ഉത്തരവാദിത്വത്തിൽപ്പെട്ടതാ, ജനങ്ങളെ ഈ അദബ് പഠിപ്പിക്കുക എന്നുള്ളത്. ക്ലീൻ നാട്ടിൽ പറമ്പിലൊന്നും വലിച്ചെറിയാൻ പാടില്ല. അവിടെയൊക്കെ മിഠായിന്റെ തോടും പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയൊക്കെ കാണുന്നുണ്ട്, അതൊക്കെ നാട് നശിപ്പിക്കും. അപ്പൊ അഖാമസ്സലാത്ത, നിസ്കാരം നിലനിർത്തണം, നിസ്കരിക്കുന്നവരാകണം. മസ്ജിദിന്റെ അഹലുകാർ, അപ്പൊ സുബ്ഹി ജമാഅത്തിന് എല്ലാ കമ്മിറ്റി അംഗങ്ങളും നിർബന്ധമായും വരണം, ബാക്കി എല്ലാവരും വരണം.
ളുഹുറിനും അസറിനും മഗ്രിബിനും ഇഷാഇനും ഒക്കെ വരണം. ജോലി അറ്റാവശ്യങ്ങൾക്കൊക്കെ വേറെ എവിടെയെങ്കിലും പോകുന്ന ആളുകളാണെങ്കിൽ അവരവിടുത്തെ മസ്ജിദ് നിസ്കരിക്കുക, പക്ഷെ നാട്ടിലെ മസ്ജിദിൽ സുബ്ഹിക്കും മഗ്രിബ് ഇഷാഇനും എന്തായാലും കമ്മിറ്റിക്കാരുണ്ടാകണം. അപ്പൊ ഒരാളെ കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കുന്നതിന്റെ ക്വാളിറ്റി, അദ്ദേഹം പണക്കാരനാണോ രാഷ്ട്രീയക്കാരനാണോ വിദ്യാഭ്യാസമുള്ളവനാണോ ഏത് തറവാട്ടുകാരനാണോ എന്നെല്ലാം നോക്കുന്നതിന് അപ്പുറം ഈ ക്വാളിറ്റിയാണ് നോക്കേണ്ടത്. ഇതില്ലാത്ത ആളുകൾക്ക് മസ്ജിദ് പരിപാലിക്കാൻ താല്പര്യം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ടാണ് അല്ലാഹു തആല അത് പറഞ്ഞിട്ടുള്ളത്. മറ്റൊന്ന് എന്തു വേണം? വആത സകാത, സകാത്ത് കൊടുക്കുന്നവർ ആയിരിക്കണം. സകാത്ത് കൊടുക്കുന്നവരായിരിക്കണം. സകാത്തിന്റെ അവകാശികളാണെങ്കിൽ, സകാത്ത് കൊടുക്കേണ്ട ബാധ്യതയുള്ളവരാണെങ്കിൽ അത് കൊടുക്കുക എന്ന സ്വഭാവമുള്ളവരായിരിക്കണം കമ്മിറ്റിയിലുള്ളത്. എന്ന് മാത്രമല്ല, സദഖ ധാരാളമായി ചെയ്യുന്ന, പരമാവധി സദഖ കൊടുക്കുന്ന സ്വഭാവമുള്ളവരായിരിക്കണം. അങ്ങനെ ആകുമ്പോഴേ ഈ അങ്ങനത്തെ ആളുകളാകുമ്പോ അവര് മസ്ജിദിലുണ്ടാകും. അപ്പൊ അവരിങ്ങനെ ഇടക്ക് സംഭാവനയും സദഖയൊക്കെ കൊടുക്കും. അപ്പൊ ഫുഖറാക്കളായ ആളുകളൊക്കെ മസ്ജിദിലേക്ക് വരും. നിസ്കാരത്തിനോടൊപ്പം എന്തെങ്കിലുമൊക്കെ ഇടക്ക് കിട്ടും ചെയ്യല്ലോ. അപ്പൊ മസ്ജിദിലെ ആള് കൂടാൻ കാരണമാകും. അല്ലെങ്കിൽ കമ്മിറ്റിക്കാരൻ സക്കാത്ത് കൊടുക്കുന്ന ആളായതുകൊണ്ട് എന്താണ് പള്ളിക്ക് കാര്യം? അപ്പൊ ഒരു മസ്ജിദിന്റെ പരിപാലിക്കുന്ന ആള് സമ്പത്ത് ദാനം ചെയ്യുന്ന ആളാകണം എന്ന് പറയുന്നതിന്റെ ഒരു കാര്യം, ഈ സമ്പത്തിന്റെ ആവശ്യം കൊണ്ട് ഫുഖറാക്കളും മസാക്കീനൊക്കെ ആയ ആളുകൾ മസ്ജിദിലേക്ക് വരുമ്പോ മസ്ജിദിൽ കൂടുതലായി നിസ്കരിക്കാൻ ആള് വരും. അതുകൊണ്ട് മസ്ജിദ് എപ്പോഴും മനുഷ്യർക്ക് ഗുണം കിട്ടുന്ന, ഭൗതികമായ ഗുണങ്ങളൊക്കെ കിട്ടുന്ന ഒരു സ്ഥലം ആകണം എന്നത് നല്ലതാ. അതിനാണ് ഇപ്പൊ പായസം വിതരണം ചെയ്തത്. നാളെ തൃശ്ശൂരിൽ പോയപ്പോ അവിടുത്തെ എം പി പ്രതാപൻ പറഞ്ഞു, എന്റെ അമ്മയ്ക്ക് ജോലിക്ക് പോകാനുണ്ടാകുമ്പോ റാബി ഉമ്മ എന്ന് പറഞ്ഞിട്ട് ഒരു മുസ്ലിം പെണ്ണിന്റെ അടുത്ത് എന്നെ ചെറുപ്പത്തിലാക്കുമായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ചൂട്ട് കത്തിച്ച് വഴുതന പോകുമ്പോ ഞാനും പോകാറുണ്ടായിരുന്നു. വഴുതന പോകുമ്പോ അവിടുന്ന് ചീരണ് കിട്ടും, അതായിരുന്നു എന്റെ താല്പര്യം എന്ന്. അപ്പൊ അതൊരു മനുഷ്യരെ റഗ്ബത്ത്, ആളുകളെ ക്ഷണിക്കാനും അടുപ്പിക്കാനും വേണ്ടി അവർക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നത് അതിന്റെ ഭാഗം തന്നെയാ. നബിതങ്ങൾ ഇസ്ലാമിന്റെ പ്രബോധനം തുടങ്ങിയ സമയത്ത് സൊഫാ കുന്നിൽ ഭക്ഷണമുണ്ടാക്കിയിട്ട് എല്ലാവരെയും ക്ഷണിച്ചു. കുടുംബക്കാരൊക്കെ വിളിച്ച് ഭക്ഷണം കൊടുത്തു. എല്ലാവരും വന്ന് ഭക്ഷണം കഴിച്ച് തിരിച്ചുപോയി. രണ്ടാമത്തെ ദിവസവും ചെയ്തു. മൂന്നാമത്തെ ദിവസവും ഭക്ഷണം കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞ, എല്ലാവരോട് ഇരിക്കണം, കുറച്ച് കാര്യം പറയാനുണ്ട് എന്ന്. അപ്പൊ എല്ലാവരും കേട്ടു. അങ്ങനെയാണ് ഇസ്ലാമിന്റെ ദഅവത്ത് തുടങ്ങുന്നത്. അപ്പൊ അങ്ങനെ സക്കാത്ത് കൊടുക്കുക എന്നത് എന്ന് പറഞ്ഞാൽ മുഅ്മിനിന്റെ സ്വഭാവത്തിൽപ്പെട്ട, അത് മസ്ജിദ് പരിപാലിക്കുന്ന ആളുകൾക്ക് ഉണ്ടായിരിക്കണം. മറ്റൊന്ന്, അല്ലാഹു അല്ലാതെ മറ്റൊരാളെയും ഭയപ്പെടാൻ പാടില്ല. ഭൗതികമായ ഒരു കാര്യത്തെയും ഭൗതിക ലോകത്തുള്ള ഏതെങ്കിലും ശക്തികളെയോ ഏതെങ്കിലും തരത്തിലുള്ള എന്ത് തരത്തിലുള്ള ആളുകളെയും ഒന്നും തന്നെ ഭയപ്പെടാൻ പാടില്ല. അള്ളാഹുവിന്റെ ഭവനമാണ്, അതുണ്ടാക്കുന്നത് കൊണ്ട് അവനെനിക്ക് സംരക്ഷണം നൽകും. അപ്പോ ഞാൻ കമ്മിറ്റിയുടെ പ്രസിഡന്റാണെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് വേറെ എവിടെന്നെങ്കിലും അറ്റാക്ക് ഉണ്ടാകുമോ, അല്ലെങ്കിൽ ആരെങ്കിലും എന്നെ ആക്രമിക്കുമോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് എന്നെ അവർ ഇൻസൾട്ട് ചെയ്യുമോ എന്നുള്ള യാതൊരു തരത്തിലുള്ള ഭീതിയും ഉണ്ടാകരുത്. അള്ളാഹുവിനെ അല്ലാതെ ഭയപ്പെടാൻ പാടില്ല. ഭൂമിയിൽ മുഅ്മിനീങ്ങളായ ആളുകൾക്ക് എന്നും പ്രയാസങ്ങൾ ഉണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും, പലതരത്തിലുള്ള ചാലഞ്ചുകൾ ഫേസ് ചെയ്യേണ്ടി വരും, ആക്രമണങ്ങൾ ഉണ്ടാകും, കളിയാക്കലുകൾ ഉണ്ടാകും. ഇപ്പൊ കണ്ടില്ലേ നിങ്ങള്, മന്ത്രി ചൂതുന്നതിനെ കളിയാക്കിക്കൊണ്ടാണ് കേരളത്തിലുടനീളം ഇപ്പോൾ ചർച്ച നടക്കുന്നത്. ഞാനിപ്പോ റെയിൽവേ സ്റ്റേഷനിൽ വരുമ്പോ ഒരാളൊരു കുഞ്ഞിനെയും കൊണ്ടുവന്ന് മന്ത്രിക്കാൻ വേണ്ടി, ഞാൻ പറഞ്ഞു ഇപ്പൊ മന്ത്രിച്ചു പോയാല് തുപ്പി എന്നാണ് പറയാ. മഹാനായ സയ്യിദ് ഫദൽ കോയമ്മത്തങ്ങൾ, കൂറത്തങ്ങൾ എന്ന് പറയുന്ന താജുൽ ഉലമ മഹാനവരുകളുടെ മകനാണ്.
കുറാത്തങ്ങൾ നിങ്ങൾക്കൊക്കെ അറിയാം, കാസർഗോഡുകാർക്ക് നന്നായി അറിയാം. എനിക്ക് തോന്നുന്നു കല്യാണ വീട്ടിലോ അല്ലെങ്കിൽ ഇതുപോലത്തെ വാതിന്റെ സദസ്സിലോ വെക്കുന്ന ഭക്ഷണത്തില് മന്ത്രിച്ചൂതുന്ന ഒരു വീഡിയോ, ഇതൊക്കെ വീഡിയോ എടുത്ത് പുറത്തുവിടുകയും വേണ്ട. ഇതൊക്കെ നമ്മുടെ തകരാറാണ്, കാണുന്നതെല്ലാം വീഡിയോ എടുത്തിട്ട് പുറത്തുവിടും. ഭക്ഷണം കഴിക്കുന്നിടത്ത് ഇങ്ങനെ വീട്ടിൽ ചെന്നാലും ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കും. എന്തിനാണ് ഇതെല്ലാം? അപ്പൊ ആ മന്ത്രി ചൂതുന്ന ഫോട്ടോ കാണിച്ചിട്ടാണ് പറയുന്നത് ഹലാൽ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തുപ്പിയ ഭക്ഷണമാണ്. മന്ത്രി ചൂതുക എന്ന് പറഞ്ഞത് ഇസ്ലാമിലുള്ളതാണ്, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തിട്ടുള്ളതാണ്, സഹാബത്തും താബിഈകളും പഠിപ്പിച്ചതാണ്, നാളിതുവരെ ഉലമാക്കളും സാദാത്തുക്കളും എല്ലാം നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളതും ഇസ്ലാമിൽ സ്ഥാപിതമായ ഒരു കാര്യവുമാണ്. മറ്റു മതക്കാരിലും ഉണ്ടത്, ക്രിസ്ത്യാനികൾക്കുണ്ട്. ഒരു ക്രിസ്ത്യാനിയുടെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, യേശു തുപ്പി എന്നാ പറയുന്നത്, ഊതിനല്ല തുപ്പി. ചിലർ ചോദിക്കും അങ്ങനെ തുപ്പാൻ പറ്റുമോ? യേശുവിന്റെ തുപ്പലിനേക്കാൾ മുന്തിയ ഒരു വെള്ളം ലോകത്തില്ല എന്ന് പറഞ്ഞു. ഈസാ അലൈഹിസ്സലാം, നബിയുല്ലാഹി ഈസാ അലൈഹിസ്സലാം തുപ്പിയാൽ നമ്മളും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നത്, അത് മുന്തിയതാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തുപ്പുനീര് അതിനേക്കാളും മുന്തിയതാണ് എന്നേ ഉള്ളൂ. ഈസാ നബി വലിയ ഉലുൽ അസ്മുകളിൽ പെട്ട നബിയാണല്ലോ. പക്ഷെ അപ്പൊ യേശു തുപ്പി, അതാണ് ജനങ്ങൾക്ക് കൊടുത്തത് എന്ന് പറയുന്നു. ഇതിനേക്കാളും വലിയ എല്ലാ മതക്കാരിലും അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ അനാവശ്യമായി അത്തരം വിഷയങ്ങളെ എടുത്തു കാണിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ തെറ്റായ ആശയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നമ്മൾ അതിലൊന്നും വശംവദരാകരുത്. അതേസമയം തന്നെ നമ്മൾ അത്തരം കാര്യങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ട് അതിനെതിരെ സംസാരിച്ചുകൊണ്ടും ജനങ്ങൾക്കിടയിൽ നാം കുഴപ്പമുണ്ടാക്കരുത്. നമ്മളവിടെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഹലാൽ ഹലാൽ എന്ന് ബോർഡ് വെച്ചാൽ എന്ത് സംഭവിക്കും? അതാണിപ്പോ വലിയ ചർച്ച. എന്താണ് ഹലാൽ? ചിലർ മനസ്സിലാക്കിയിട്ടുള്ളത് ഹലാൽ എന്ന് പറഞ്ഞാൽ അത് മൂരനിറക്കല് മാത്രമാണ്, ഈ ഇറച്ചിക്ക് മാത്രമാണ് ഹലാലല്ലോ, അപ്പൊ അറവായിരിക്കും എന്ന് മനസ്സിലാക്കി. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഹലാലും ഹറാമും ഉണ്ട്. ഹലാലേ ചെയ്യാൻ പാടുള്ളൂ, ഹറാം ചെയ്യാൻ പാടില്ല. വസ്ത്രത്തിൽ ഹലാലും ഹറാമും ഉണ്ട് അല്ലേ? പട്ടുവസ്ത്രം പുരുഷന്മാർക്ക് പാടില്ല. സ്വർണവും പുരുഷന് പാടില്ല. വെള്ളിയുടെ മോതിരം അല്ലാതെ മറ്റു ഒന്നും പുരുഷന് ധരിക്കാൻ പാടില്ല. അതുപോലെ കട്ടെടുത്തതും അപഹരിച്ചതുമായ സാധനങ്ങള് നമുക്ക് പറ്റില്ല, അത് ഹലാലാകൂല. ഭക്ഷണത്തിൽ തന്നെ മൂത്രം കുടഞ്ഞതും ചാണകം തെളിച്ചതും നമുക്ക് പറ്റുകയില്ല. പന്നി വേവിച്ച പാത്രത്തിൽ ചോറുണ്ടാക്കിയാൽ അതും നമുക്ക് പറ്റൂല, കാരണം അത് 7 പ്രാവശ്യം കഴുകണം. മണ്ണ് കഴിക്കുക പാത്രം കൊണ്ടും മണ്ണ് കഴുകിയ വെള്ളം കൊണ്ടും കഴുകണം. അപ്പൊ പന്നി വിൽക്കുന്ന ഒരു ഹോട്ടൽ ഉണ്ടെങ്കിൽ അവിടെ ഉള്ള ഒരു ഭക്ഷണവും നമുക്ക് പറ്റൂല, കാരണം അത് കലരാനുള്ള സാധ്യതകൾ ഉണ്ട്. മനുഷ്യന്റെ ജീവിതത്തിലുടനീളം പരന്നുകിടക്കുന്ന ഒരു കാര്യമാണ് ഹലാൽ എന്ന് പറയുന്നത്. അതിനെ ചുരുക്കി വെച്ചപ്പോ അള്ളാഹു തആല ഉദ്ദേശിച്ചു അത് അങ്ങനെ ചുരുക്കി വെച്ചാൽ പറ്റില്ല, എല്ലാവരും അറിയണം എന്താണ് ഹലാൽ എന്ന്. അത് അള്ളാഹു തആല ഉദ്ദേശിച്ചതിന്റെ കാരണം കൊണ്ട് ചിലരെ കൊണ്ട് അള്ളാഹു പറയിച്ചു ഇത് പാടില്ല എന്ന്. അപ്പൊ എല്ലാവരും ചർച്ച ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഹലാൽ എന്താണ്, ഹറാം എന്താണ് എന്ന് മുസ്ലിമും അമുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയും എല്ലാവരും അറിയാൻ തുടങ്ങി. ഇത് നല്ല കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു ചർച്ച വരുന്നതിനെ കുറിച്ച് നമ്മൾ പേടിക്കേണ്ടതില്ല, അത് ഖൈറാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ മസ്ജിദിന്റെ പരിപാലിക്കുന്നവർ കമ്മിറ്റിക്കാരെന്ന് ഞാൻ പറയുമ്പോൾ തുടക്കത്തിൽ പറഞ്ഞല്ലോ, മസ്ജിദിനെ പരിപാലിക്കുക എന്ന് പറഞ്ഞാൽ നാട്ടിലുള്ള മുഴുവൻ ആളുകളുടെയും ബാധ്യതയാണ്. അങ്ങനെയുള്ള ആളുകൾ അവർ അള്ളാഹു അല്ലാതെ മറ്റൊന്നിനെയും പേടിക്കുകയില്ല. അള്ളാഹുവിൽ അവർക്ക് ഭയം ഉണ്ടാകണം. മസ്ജിദിനെ പരിപാലിക്കുന്ന ആളുകൾ നാട്ടിലുണ്ടെങ്കിൽ ആ നാട്ടിൽ കാവലുണ്ടാകും എന്നാണ്.
ഒരു സമൂഹത്തിൽ അല്ലാഹു തആല ഒരു ആഫത്ത് ഇറക്കാൻ ഉദ്ദേശിച്ചാൽ മസ്ജിദ് പരിപാലിക്കുന്ന ആ ആളുകൾ ആ നാട്ടിലുണ്ടെങ്കിൽ ആഫത്തിനെ തൊട്ട് കാവലുണ്ടാകാൻ കാരണമായി തീരും എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. മസ്ജിദിന്റെ ഇമാമുമാര്, മസ്ജിദിന്റെ മുഅദ്ദിൻ, മുക്കിർച്ചാക്ക് വലിയ സ്ഥാനം ഉണ്ട്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദഅ ഇലല്ലാഹ്, വാങ്ക് കൊടുക്കുന്നവനേക്കാൾ വലിയ ഒരു ദാഴി ഇല്ല എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഖിയാമത്ത് നാളിൽ വാങ്ക് കൊടുക്കുന്നവന്റെ കഴുത്ത് പ്രത്യേകമായി ജ്വലിച്ച് പ്രത്യേകമായി പ്രകടമായി കാണും എന്ന് ഹദീസിൽ കാണാൻ കഴിയും. ആ വാങ്ക് കൊടുക്കുന്ന കാരണം കൊണ്ട് അതുകൊണ്ടാണ് അവരെ നമ്മൾ ബഹുമാനിക്കുന്നത്, ആദരിക്കുന്നത്. ഞാനിപ്പോ അടുത്ത ദിവസം ഒരു സ്ഥലത്ത് പ്രസംഗിച്ചപ്പോ പറഞ്ഞു, നമ്മൾ മൈതാനിയിൽ പള്ളിക്കാട്ടിൽ ഖബറുംപുറത്ത് സിയാറത്തിന് പോകുമ്പോൾ മുക്കിർച്ചാനെയും കൂട്ടിയിട്ട് ദുആ ചെയ്യിപ്പിക്കണം, എന്നിട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു കൈമടക്ക് കൊടുക്കണം. കാരണം അത് നമ്മളുടെ മക്ബൂറായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് കൂലി കിട്ടാൻ കാരണമാണ്. നമ്മുടെ സിയാറത്ത് സ്വീകരിക്കുന്നതിന് അങ്ങനെയുള്ള ഒരു കാര്യം ചെയ്യണം എന്ന്. മലയാളത്തിൽ പറയുന്ന വാക്കുകളെ പിന്നെ ചിലരതങ്ങോട്ട് വെട്ടിമുറിച്ച് കഷ്ണമാക്കി, അപ്പോ മുക്കിറിനെ കൂട്ടിയിട്ടില്ലെങ്കിൽ സിയാറത്ത് ശരിയാകൂല, ഫാത്തിഹ ശരിയാവൂല, യാസീൻ ശരിയാവൂല എന്നിങ്ങനെ പറഞ്ഞു നടക്കാൻ തുടങ്ങി. നമ്മൾ ആ വിമർശകരെ കുറിച്ച് നോക്കണ്ട, അത് ദുനിയാവിലുണ്ടാകും. അതേസമയത്ത് അത് നാട്ടിൽ പഴയ കാലത്തൊക്കെ മുക്രിമാർക്ക് എന്താണ് ശമ്പളം കൊടുക്കുക? ഇപ്പൊ എത്ര ശമ്പളം കൊടുക്കുന്നത്? ഇവിടെ എത്ര ശമ്പളം? 14,000 രൂപ. മാഷക്ക് എത്ര ശമ്പളം? 60,000 രൂപ. മാഷക്ക് രണ്ട് കുട്ടികള്, മുക്കിർച്ചാക്ക് 10 കുട്ടികൾ. മുക്കിർച്ചാന്റെ കുട്ടികളെ വയറ്റിലേക്ക് പോകേണ്ടത് എന്താണ്? അവർക്ക് ഭക്ഷണം വേണ്ടേ? വെള്ളം വേണ്ടേ? വസ്ത്രം വാങ്ങണ്ടേ? പക്ഷെ അവര് വറക്കത്തോടെ ജീവിക്കുന്നത് ചെറിയ ശമ്പളമാണെങ്കിലും അവർക്ക് ഈ ആളുകൾ വറക്കത്തിന് വേണ്ടിയുള്ള ഹദിയകൾ കൊടുക്കുന്നുണ്ട്. അത് നാട്ടിൽ നടന്നു വരുന്ന ആചാരമാണ്. അത്തരം കാര്യങ്ങളൊക്കെ പരിഷ്കരിച്ച് പരിഷ്കരിച്ച് പൗരോഹിത്യം എന്ന് പറഞ്ഞിട്ട് അതില്ലായ്മ ചെയ്യുകയാണ്. മഖാമുകളിൽ ചെന്നാല് മഖാമിന്റെ അവിടുത്തെ ആളുകൾക്ക് പൈസ കൊടുക്കണം എന്നത് അവിടുത്തെ ഒരു ആദത്ത്. അജ്മീറിൽ പോയവർക്കറിയാം, അജ്മീറിൽ സിയാറത്ത് ചെയ്യുമ്പോൾ അവിടുത്തെ മക്കാം ഓരോ നിശ്ചയിച്ചിട്ടുണ്ട്, ഓരോ ദിവസവും ഇന്നയാൾ ഇന്നയാൾ ഇന്നയാളാണ് സിയാറത്ത് ചെയ്യിക്കേണ്ടത് എന്ന കമ്മിറ്റിയിൽപ്പെട്ട. അവർക്ക് ഒരു ഇക്രാമിയ അല്ലെങ്കിൽ ഹദിയ കൊടുക്കുക, അത് ആ സിയാറത്തിന്റെ ആദാവിൽപ്പെട്ടതാണ്. ആ കൂട്ടത്തിൽ അപ്പൊ നമ്മളിങ്ങനെ എല്ലാ ദിവസവും സിയാറത്തിന് വാപ്പന്റെ അടുത്ത് പോകുന്ന ആളുണ്ട്, എന്നും മുഖർച്ചനെ വിളിക്കണം എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം, അല്ലെങ്കിൽ എല്ലാ ആഴ്ചയും സിയാറത്ത് ചെയ്യുമ്പോൾ വിളിക്കണം എന്നല്ല അർത്ഥം. വർഷത്തിൽ ഇടക്കിടക്ക് റമദാനിനും പെരുന്നാളിനും റബിയുലവലിനും അങ്ങനെ നമ്മൾ ആ ഹദിയ അതിനെ പരിപാലിക്കുന്ന ആളുകൾക്ക് ഹദിയ കൊടുക്കുക എന്നുള്ളത് അതിന്റെ മാമൂലാണ്, അതിന്റെ ഒരു ആദാബുകളിൽ പെട്ടതാണ്. ഇമാം അബ്ദുൽ വഹാബ് ഷഅറാനി റളിയല്ലാഹു അൻഹു ഈ കാര്യം വളരെ സവിസ്തരമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുകയല്ല. ഈ മുഅദ്ദിൻ എന്ന് പറയുന്ന ആൾ നാട്ടിൽ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ആ നാടിനെ തന്നെ അത് കാവലായിരിക്കും. ഇപ്പോ നാട്ടിലെ ആളുണ്ടാവില്ല, എവിടെ നിന്നെങ്കിലും കൊണ്ടുവന്നതായിരിക്കും. പല നാടുകളിലും സ്വന്തമായി ആ നാട്ടിൽ വാങ്ങുകൊടുക്കാൻ ഉള്ള ആളുകളില്ല, വളരെ കുറഞ്ഞുപോയി. ചില നാട്ടിലൊക്കെ പാരമ്പര്യമായിട്ട് അങ്ങനെ തന്നെ വരുന്നുണ്ടാവും. ഇവിടുത്തെ മുക്കിർച്ചി നാട്ടുകാരനല്ലേ? എവിടെയുള്ള എന്തുകൊണ്ടാണ് ഈ നാട്ടിൽ മുക്കിർച്ച ഇല്ലാത്തത്? 14,000 കൊടുത്താൽ ആരെങ്കിലും നിൽക്കോ? അപ്പൊ മുക്കിർച്ചക്ക് ഒരു 50,000 രൂപ ശമ്പളം കൊടുക്കണം, ഖത്തീബിന് ഒരു 75,000 കൊടുക്കണം. അപ്പൊ നിങ്ങൾ ശമ്പളമായി കമ്മിറ്റി കൊടുക്കുന്നില്ലെങ്കിൽ നാട്ടുകാർ ഇതുപോലെ സ്വലാത്തും ദിക്റും ദുആയും വീട്ടിൽ പല പരിപാടികൾക്കും ആയിട്ട് വരുമ്പോ അവർക്ക് അവരുടെ കാര്യങ്ങൾ നടക്കും. പൈസക്ക് വേണ്ടിയാണ് ഈ ജോലി എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ഇത്തരം ആദാബുകൾ നാട്ടിൽ പരിഷ്കാരത്തിന്റെ ഭാഗമായി
അത്തരം സംഗതികളൊക്കെ മാറ്റി നിർത്തും. എന്നിട്ട് പരിഷ്കാരം ആയിട്ട് കൊണ്ടുവരുന്നത് പിന്നെന്താണ്? ഗാനമേളയും ചെണ്ടമുട്ടലും കോൽക്കളിയും. കല്യാണത്തിന് എല്ലാ കുട്ടികൾക്കും ഒരേ കളറുള്ള ഡ്രസ്സിട്ട് പട്ടാളമായിട്ട് അങ്ങോട്ട് ഇറങ്ങും. ഇങ്ങനെ എന്തെല്ലാം വേണ്ടാത്ത ആവശ്യങ്ങൾക്ക് വേണ്ടി ദുർവ്യയം ചെയ്യുന്നുണ്ട്, ഇതിനൊന്നൊരു കുഴപ്പമില്ല. ഇങ്ങനെയുള്ള ചില സംഗതികൾക്കൊന്നും കൊടുക്കാൻ പറ്റൂല. റോട്ടിൽ 10 രൂപ ടോള് വാങ്ങുന്നുണ്ടെങ്കിൽ ആ 10 രൂപ കൊടുക്കാതിരിക്കാൻ ഡ്രൈവർമാർക്ക് വലിയ ഒരു ഒരു തിരക്ക. അപ്പുറത്ത് 100 രൂപ ചെലവഴിക്കും, പ്രശ്നമല്ല. റോഡിന് വാടക വാങ്ങുകയല്ലേ? ചുങ്കം എന്ന് പറയുന്ന തെറ്റായ മക്സല്ലല്ലോ അത്. പക്ഷെ അത് ജനങ്ങളുടെ ഒരു ഒരു ധാരണയാണ് അങ്ങനെ. അപ്പോ മസ്ജിദ് പരിപാലിക്കുന്ന ആളുകൾ, ഇമാമ്, മുഅദ്ദിൻ, അതുപോലെ ക്ലീനാക്കുന്ന ആളുകൾ, ഇവർക്കൊക്കെ വലിയ സ്ഥാനം ഉണ്ട്. അങ്ങനെയുള്ള ആളുകൾ നാട്ടിലുണ്ടായാൽ അക്കാരണം കൊണ്ട് ആ നാട്ടിൽ അള്ളാഹുവിന്റെ കാവലുണ്ടാകും, ബറക്കത്തുണ്ടാകും എന്ന് നാം മനസ്സിലാക്കണം. മസ്ജിദിൽ വരുന്ന എല്ലാവരെയും പരിഗണിക്കണം. പണക്കാരനെയോ പാവപ്പെട്ടവനെയോ ഒന്നും മാറ്റമുണ്ടാകാൻ പാടില്ല. ബീഡി വലിക്കുന്നവനെയും സിഗരറ്റ് വലിക്കുന്നവനെയും അങ്ങനെയുള്ള ആളുകളെ നമുക്ക് വേണമെങ്കിൽ തടഞ്ഞു വെക്കാം. മണം കൊണ്ട് വരികയാണെങ്കിൽ അല്ലെങ്കിൽ വേണ്ടേ? ഇതാരാ ചെയ്യേണ്ടത്? പ്രസിഡന്റോ സെക്രട്ടറിയോ ആണ് ചെയ്യേണ്ടത്. ഉള്ളി തിന്ന് വാസനയുമായി, മോശമായ വാസനയുമായി ഒരാൾ മസ്ജിദിലേക്ക് വരികയാണെങ്കിൽ അവരെ തടയണം. കാരണം മറ്റ് നിസ്കരിക്കുന്ന ആളുകൾക്ക് അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ അവരുടെ നിസ്കാരത്തിന് വസ്വാസ് ഉണ്ടാവും. ഈ ഉള്ളി തിന്നും പോലെ തന്നെയാണ് വീട് വലിച്ചാലും അല്ലേ? വലിക്കാത്തവർക്കേ അറിയുള്ളൂ, ആ സാധനം ഒരു മൂലയെന്ന് കത്തിയാൽ നമുക്ക് ചുമയ്ക്കും, ഭയങ്കരമായ ശല്യം ഉണ്ടാകും. അപ്പോ വലിച്ചു വരുന്നവരാണെങ്കിൽ വീട്ടിൽ നിന്ന് വലിച്ചൊക്കെ കഴിഞ്ഞ് നന്നായി പല്ലൊക്കെ വൃത്തിയാക്കിയിട്ടേ വരാവൂ. വലിച്ചു വലിച്ച് ഇങ്ങനെ മസ്ജിദിന്റെ കോമ്പൗണ്ട് കയറുന്നത് വരെ ലാസ്റ്റ് പഫ് എടുത്തിട്ട് കയറരുത്. അങ്ങനത്തെ മസ്ജിദിൽ മുസല്ലികളായ നിസ്കരിക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നിലക്ക് ദുർഗന്ധവുമായി വരുന്നവരെ തടയാം. അതിന് ഇസ്ലാമിൽ നിയമം ഉണ്ട്. അതുകൊണ്ടാണ് മസ്ജിദിലേക്ക് വരുമ്പോൾ കുളിക്കണം. ജുമാക്ക് വരുമ്പോ കുളി സുന്നത്താണ്. ദുർഗന്ധമുണ്ടെങ്കിൽ മറ്റു ജമാഅത്തുകൾക്ക് വരുമ്പോഴും ആ ഒരു നീയത്ത് വെച്ചുകൊണ്ട് കുളിച്ചാൽ ആ കുളിക്ക് കൂലി കിട്ടും. അത്ര പുരട്ടണം. നല്ല സുഗന്ധത്തോടുകൂടിയാണ് നല്ല സദസ്സുകളിലേക്ക് എല്ലാം വരേണ്ടത്. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അതിനെതിരായിട്ട് വരുന്ന കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ കമ്മറ്റിക്കാരായ ആളുകൾക്കോ അല്ലെങ്കിൽ നാട്ടുകാരായ ആളുകൾക്കോ അതിനെ തടയാവുന്നതാണ്. ഇതൊന്നും കുഴപ്പമുണ്ടാക്കാൻ പാടില്ല. തടയുക എന്ന് പറഞ്ഞാൽ പറഞ്ഞു കൊടുക്കുക, പുഞ്ചിരിച്ചുകൊണ്ട് ഉപദേശിക്കുക, കേൾക്കുന്നില്ലേ കുറച്ച് ഗൗരവത്തിൽ പറയാ, പിന്നെയും കേൾക്കുന്നില്ലേ കൈ ഇങ്ങനെ വെച്ചുകൊടുക്കുക. ഇപ്പൊ പ്രത്യേകിച്ച് നമ്മൾ പോലീസാകാൻ പാടില്ല. സദാചാര പോലീസായിട്ട് പള്ളിയിലേക്ക് വീടി മലിച്ചു വരുന്നവനെ തട്ടിമറിച്ചിട്ടിട്ട് നമ്മള് പിന്നെ കേസായി പോകാൻ പാടില്ല. അമ്രും ബിൽ മഅറൂഫിന് അത് നാടിന്റെ അവസ്ഥകൾ നോക്കിയിട്ട് മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. മാലിന്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോ മുന്നിൽ കാർക്കിച്ചു തുപ്പിയ കഫം കണ്ടു, ഞാൻ തന്നെ എന്റെ കൈകൊണ്ട് അത് വൃത്തിയാക്കി. അപ്പൊ പള്ളിയിൽ ഒരു കൂറ ചത്തു കിടക്കുന്നത് കണ്ടാൽ, പല്ലി വീണെടുക്കുന്നണ്ടാൽ മുക്കറിച്ചോടെ പോയി മുക്കറിച്ചാനെ വിളിച്ചുകൊണ്ടിരാൻ പോവാ. അത് നിന്റെ ബാധ്യതയാണ്. ആരാണോ കണ്ടത് അവൻ തന്നെ അത് നീക്കിക്കൊള്ളണം. അവനത് നിർബന്ധമാണ്. മസ്ജിദിൽ മാലിന്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല. കണ്ടാൽ അപ്പോൾ അത് ക്ലീൻ ചെയ്യണം. അത് നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയാണ്. ഈ ഭൂമിയിൽ പറമ്പിലും മറ്റും ഒന്നും, ഞാൻ നേരത്തെ സൂചിപ്പിച്ചുവല്ലോ, ഈ പ്ലാസ്റ്റിക്കിന്റെ കടലാസുകളൊക്കെ ഇടുക എന്ന് പറഞ്ഞാൽ അത് വലിയ കുറ്റമാണത്. നാം ഒരു മിഠായിയുടെ തോല് പുറത്തിട്ടാൽ അത് മഴയിൽ ഒഴുകിപ്പോയിട്ട് ഏതെങ്കിലും കുളത്തിലോ തടാകത്തിലോ തോട്ടിലോ പുഴയിലോ ചെല്ലും. അതൊരു തവള തിന്നാൽ തവള ചത്തുപോകും. തവള ഭൂമിയിൽ ഉണ്ടാകൽ ആവശ്യമാണ്.
മത്സ്യം അത് തിന്നാൽ മത്സ്യം ചത്തുപോകും. മത്സ്യം ചത്ത് ചിളി പുറത്തു വന്ന് ചീഞ്ഞളിഞ്ഞ് തീർന്നാൽ പിന്നെ ഈ കടലാസ് പിന്നെയും പുറത്തു വരും, അടുത്ത മത്സ്യം തിന്നു. അപ്പൊ നിന്റെ ഒരു മുട്ടായിയുടെ തോലുകൊണ്ട് എത്ര മത്സ്യങ്ങളും എത്ര തവളയുമാണ് ചത്തുപോവുക. ഇസ്ലാം പരിസ്ഥിതിക്ക് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പ്ലാസ്റ്റിക്കുകൾ ഡംപ് ചെയ്യാൻ പ്രത്യേകമായ ഒരു സ്ഥലം തന്നെ ഉണ്ടാക്കണം. മുസ്ലിംകൾ അധിവസിക്കുന്ന നാട്ടിൽ മുസ്ലിംകളുടെ അങ്ങാടിയിൽ നല്ല വൃത്തിയുള്ള സ്ഥലമായിരിക്കണം. കാരണം ഇസ്ലാം അത് പഠിപ്പിച്ചിട്ടുള്ളതാണ് എന്തോ. പക്ഷെ നമ്മൾ അത്തരം കാര്യങ്ങളൊന്നും ഇതൊന്നും ഈമാനിൽ പെട്ടതല്ല, ഇതൊന്നും ഇസ്ലാമിന്റെ ഭാഗമല്ല എന്ന് ചിന്തിക്കും. അതുകൊണ്ട് മസ്ജിദിന്റെ കമ്മിറ്റിയാണ് മഹല്ലത്തിൽ മുഴുവനും അത്തരം കാര്യങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ടത്. ഞാൻ നേരത്തെ ചോദിച്ചു പ്രസിഡന്റിന്റെ അടുത്ത്, വെള്ളം കുടിക്കേണ്ടത് മണ്ണിലുള്ള വെള്ളമാണ്, മണ്ണിലുള്ള വെള്ളത്തിനാണ് ജീവനുണ്ടാവുക, ജീവനുള്ള വെള്ളമാണ് കുടിക്കേണ്ടത്. ഭയങ്കര പേടിയാ, ഓ അതില ബാക്ടീരിയ ഉണ്ടാകുമോ, അണുക്കൾ ഒന്നും ഉണ്ടാകില്ല. ഈ മണ്ണ് എല്ലാറ്റിനെയും ശുദ്ധീകരിക്കും. മണ്ണിൽ കിടന്ന വെള്ളമാണ് നല്ലത്. വാദി ബുത്ഹാൻ എന്ന് പറയുന്ന മദീനയിലുണ്ടായിരുന്ന ഒരു നദി, മദീന നബിതങ്ങൾ വരുന്ന സമയത്ത് വളരെയേറെ മോശമായ കാലാവസ്ഥയായിരുന്നു. അവിടെ വന്നവർക്കൊക്കെ പനി പിടിക്കുമായിരുന്നു. സയ്യിദുന ബിലാൽ റളിയല്ലാഹു അൻഹുവിന് പനി പിടിച്ചു. എന്നിട്ട് അവര് ഋതുബത്തിനെയും ഷൈബത്തിനെയും ഒക്കെ ചീത്ത പറഞ്ഞ്, അവരാണല്ലോ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്, എന്തൊരു കാലാവസ്ഥ മോശമുള്ള ഈ നാട്ടിൽ. ബിലാൽ റളിയല്ലാഹു പാടി, അലാ ലൈത ശിഇരി ഹൽ അബി തന്ന ലൈലതൻ ബിവാദിൻ വഹൗലി ഇദ്ഖിറു വജലീലു فهل فهل آردا يوما مياه مجنة فهل يبدو لي شامة وطفيلو. എന്നാണ് ആ അഞ്ഞന പുല്ലിന്റെയും ലെമൺ ഗ്രാസിന്റെയും ഇദ്ഖിറിന്റെയും ഒക്കെ ഉദ്യാനത്തിന്റെ ഭൂമിയിൽ ഒന്ന് കിടന്നുറങ്ങാൻ കഴിയുക എന്നാണ്. അതുപോലെ തന്നെ ആ മലയോരത്ത് ഒലിച്ചു വരുന്ന വെള്ളത്തിൽ മജിന്നത്ത് തടാകത്തിലൊന്ന് കുളിക്കാൻ എപ്പോഴാണ് എനിക്ക് സാധിക്കുക. ആ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ കുളിച്ചു നോക്കുമ്പോൾ ചുറ്റും നല്ല പർവ്വതങ്ങൾ കാണാം. മജിന്നത്ത് എന്ന് പറഞ്ഞാൽ അറഫയുടെ സമീപത്തുള്ള ഒരു തടാകമാണ്, അതിപ്പോ ഇല്ല. അതിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് പാടിയത്. മർക്കസ് നോളജ് സിറ്റിയില് ഞങ്ങളൊരു ഉദ്യാനത്തിന് പേരിട്ടത് ബിലാൽ സ്ക്വയർ എന്നാണ്. അതിന്റെ ഈ കാരണം കൊണ്ടാണ്, കാരണം അവിടെ വന്നാലും മലയോരത്തു നിന്നുള്ള വെള്ളമുണ്ട്. അവിടെ ഞങ്ങൾ എല്ലാ വെള്ളവും നൂറ്റി ചില്ലാന ഏക്കർ ഭൂമിയിലെ മുഴുവൻ വെള്ളവും പുറത്തു പോകാതിരിക്കാൻ വലിയ തടാകമാക്കിയിട്ട് രണ്ടു മൂന്ന് ഏക്കർ സ്ഥലം തടാകത്തിന് വേണ്ടി മാത്രം വിട്ടുകൊടുത്തിരിക്കുകയാണ്. അതുപോലെ ഈ ലെമൺ ഗ്രാസും ഔഷധച്ചെടികൾ, 200 ഔഷധച്ചെടികൾ അവിടെ ഉദ്യാനമാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ മസ്ജിദിന്റെ ചുറ്റും നമ്മള് തുളസിയുടെയും റോസാപ്പൂവിന്റെയും യാസ്മിന്റെയും അതുപോലെയുള്ള ഔഷധവും സുഗന്ധവും ഒക്കെ നൽകുന്ന നല്ല നല്ല ചെടികൾ വെക്കണം. ഇത് സുന്നത്ത. ഈ മയ്യത്തിന്റെ കബറിന്റെ മുകളിലൊക്കെ തന്നെ നല്ല മൈലാഞ്ചിയുടെയും അതുപോലെ തുളസിയുടെ, തുളസി ഏറ്റവും നല്ല ഒരു സുഗന്ധമാണ്. റൈഹാൻ ഒക്കാന സല്ലല്ലാഹു അലൈഹി വസല്ലം യുഹിബ്ബു റൈഹാൻ. നബിതങ്ങൾക്ക് റൈഹാൻ വലിയ ഇഷ്ടമായിരുന്നു. തുളസി വീട്ടിന്റെ മുന്നിലൊക്കെ വെക്കുന്നത് നല്ലതാണ്. അങ്ങനെയുള്ള ഉദ്യാനം മദീനയില് അക്കാലത്ത് റസൂലുള്ളാഹി തങ്ങൾ അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചു, പരിസ്ഥിതിയെ കുറിച്ച് പഠിക്കാൻ വേണ്ടി, നാടിന്റെ കാലാവസ്ഥയെ കുറിച്ച് പഠിക്കാൻ വേണ്ടി. എന്നിട്ട് അവർ റിപ്പോർട്ട് കൊടുത്ത കൂട്ടത്തിൽ പറഞ്ഞത്, ഒന്ന്, വാദി ബുത്ഹാൻ എന്ന് പറയുന്ന ഈ നദി ദിശ തിരിച്ചൊഴുക്കണം. ഇപ്പോൾ ഒഴുകി വരുന്ന ദിശയിലൂടെ വെയില് കൊള്ളുന്നത് കൃത്യമായിട്ടല്ല, അതുകൊണ്ടാണ്. അതുകൊണ്ട് ഇത് ഡൈവേർട്ട് ചെയ്യണം. അങ്ങനെ നബി തങ്ങൾ ഓർഡർ കൊടുത്തു, ആ പുഴ ഡൈവേർട്ട് ചെയ്തു. ഒരാഴ്ച കൊണ്ട് അത് ശുദ്ധിയായി. കാറ്റും വെളിച്ചവും അനുസരിച്ചാണ് നമ്മുടെ കിണറ്, വീട്. എന്തിനാണ് പറമ്പ്, വീട് നോക്കുന്ന ആളുകൾ ഇങ്ങോട്ട് മുഖം വേണം, അടുക്കള ഇപ്പുറത്ത് വേണമെന്നൊക്കെ പറയുന്നത്? നാടിന്റെ കാറ്റിന്റെ ദിശ അനുസരിച്ചാ.
കാറ്റു വരുന്ന ഭാഗത്ത് അടുക്കളയായാൽ അടുക്കള എന്നുള്ള ഗ്യാസും പുകയൊക്കെ വരാന്തയിലേക്ക് വരും. അപ്പൊ വീട്ടിലുള്ള ആളുകൾക്ക് ശ്വാസം മുട്ടുണ്ടാകും. അപ്പൊ കാറ്റിന്റെ എക്സിറ്റ് ഭാഗത്താണ് അടുക്കളയുണ്ടാകേണ്ടത്. ടോയ്ലറ്റുകൾ സംവിധാനിക്കേണ്ടത് അങ്ങനെയാ. ഏത് വീട്ടിലും വീടിന്റെ സക്കാത്ത് വീട്ടിൽ അതിഥികൾക്ക് ഒരു റൂമുണ്ടാവുക എന്നതാണ്. വീട്ടിൽ അതിഥികൾക്ക് വരുന്ന റൂം കയറി വരുന്ന സ്ഥലത്ത് തന്നെയായിരിക്കണം. ടോയ്ലറ്റ് ഉണ്ടാകണം. ഒരു വീട്ടിലേക്ക് ഒരാൾ കയറി വന്നാൽ ആദ്യം തന്നെ വെള്ളം കുടിക്കാൻ കൊടുക്കുകയല്ല വേണ്ടത്. ആദ്യം ചോദിക്കേണ്ടത് ഫാരിഗാകണമോ ഫ്രഷ് ആകണമോ വുളു ചെയ്യണമോ എന്ന് ചോദിക്കണം. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, ഷാഫി ഇമാം മക്കയിൽ പഠിക്കുന്ന കാലത്ത് എക്സലന്റ് സ്റ്റുഡന്റ് ആയതുകൊണ്ട് അവിടുത്തെ ഉസ്താദ് പറഞ്ഞു, ഷാഫിക്ക് കുറച്ചും കൂടെ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോകണം, അതുകൊണ്ട് മദീനയിൽ മാലിക് ഇമാമിന്റെ ദർസുണ്ട്, അവിടെ പോകണം എന്ന് പറഞ്ഞു. മക്കയിലെ ഗവർണറുടെ എഴുത്തുമായി മദീനയിലേക്ക് പറഞ്ഞയച്ചു റെക്കമെൻഡ് ലെറ്ററുമായി. മാലിക് ഇമാം വാങ്ങി, കത്തൊക്കെ അവിടെ വെച്ചു. റെക്കമെൻഡിന്റെ അഡ്മിഷൻ ഒന്നും ഇവിടെ നടക്കൂല. നന്നായി ഒരു ഇന്റർവ്യൂ നടത്തി. ഷാഫി ഇമാം നല്ല കുട്ടിയാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ദർസിൽ അഡ്മിഷൻ കൊടുത്തത്. അപ്പൊ ഷാഫി ഇമാം പറയാണ്, എനിക്ക് ഗസ്റ്റ് റിലേഷന്റെ ഏറ്റവും വലിയ ആദാബുകൾ ആദ്യത്തെ ഇന്റർവ്യൂവിന്റെ ദിവസം തന്നെ മാലിക് ഇമാമ പഠിപ്പിച്ചു തന്നു. വന്നപ്പോ തന്നെ എന്നെ ടോയ്ലറ്റ് കാണിച്ചു തന്നു. അങ്ങനെ ടോയ്ലറ്റിൽ പോയി വൃത്തിയായി പുറത്തു വന്ന് അപ്പൊ അവിടെ കിണ്ടിയിൽ വെള്ളമുണ്ട്, വുളു ചെയ്തു. അത് കഴിഞ്ഞപ്പോ എനിക്കൊരു മുസല്ലിട്ടെന്നു, ഇവിടെ നിസ്കരിക്കാം എന്ന് പറഞ്ഞു. അതാണ് ഗസ്റ്റ് വന്നാൽ ആദ്യം ചെയ്യേണ്ടത്. കാരണം യാത്ര കഴിഞ്ഞ് വരുന്നവൻ ആദ്യം വയറ്റിൽ ഉള്ളത് കളഞ്ഞിട്ടല്ലേ പിന്നെ വെള്ളം കുടിക്കാൻ കൊടുക്കേണ്ടത്. അതിനുശേഷം കുടിക്കാൻ കൊടുക്കണം, വെള്ളം കൊടുക്കണം, പിന്നെ തിന്നാൻ കൊടുക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ അവിടെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നത്, ഈ ആദാബ് എനിക്ക് ഫസ്റ്റ് ദിവസം തന്നെ പഠിപ്പിച്ചു തന്നു. അപ്പൊ അതിഥികൾ വരുന്ന ഭാഗത്ത് തന്നെ ഒരു ടോയ്ലറ്റ് ഉണ്ടാകണം. അത് ഹോസ്പിറ്റൽ ടോയ്ലറ്റുകൾ ആകരുത്. ഹോസ്പിറ്റൽ ടോയ്ലറ്റ് എന്നാ അറിയില്ലേ, ഈ കസേര പോലത്തെ. ചിലരതിന് യൂറോപ്യൻ എന്ന് പറയും. യൂറോപ്യൻ അല്ല, അത് ഇന്ത്യയിലും ഉണ്ട് യൂറോപ്പിലും ഉണ്ട്. അതിന്റെ പേര് രോഗി ടോയ്ലറ്റ് എന്നാണ്, പേഷ്യൻസ് ടോയ്ലറ്റ്. രോഗികളല്ലാത്തവർക്ക് നിലത്ത് കാലിന്റെ മുകളിൽ പതിഞ്ഞിരിക്കാൻ പറ്റുന്ന അതാണ് സുന്നത്തായ രീതിയിൽ ഉള്ള ടോയ്ലറ്റ്. മദ്രസയിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കും ആദാബുൽ ഖലാവില് ഇടത്തെ കാലിന്റെ മുകളിൽ ചാരി ഇരിക്കണമെന്ന്. വീട്ടിൽ ചെല്ലുമ്പോ ഈ പാത്രത്തിൽ മൂത്രം ഒഴിക്കാനാ. അപ്പൊ കുട്ടികൾ വിചാരിക്കുന്നത് എന്ത് സുന്നത്താ പഠിപ്പിച്ചതെന്ന്. ഹെൽത്തി പീപ്പിൾ ആയി ജീവിക്കണമെങ്കിൽ ഹെൽത്തി ലിവിംഗ് വേണം. ആരോഗ്യമുണ്ടവനെ പോലെ ജീവിക്കണം. സൂക്കേടുകാർക്കുണ്ടാക്കിയ ടോയ്ലറ്റ് രോഗമില്ലാത്തവർ ഉപയോഗിച്ചാൽ അവരും രോഗികളായി മാറും. അപ്പൊ മസ്ജിദിൽ കസേര ഉപയോഗിക്കാൻ തുടങ്ങും. കസേര ഉപയോഗിക്കലൊക്കെ ഇന്നിപ്പോ വളരെ ഈസിയാ. ഓടി വന്നിട്ട് കസേറിന്റെ മുകളിൽ ഇരുന്നിട്ടാ നിസ്കരിക്കാം. കാരണം മുപ്പര് ഗൾഫിൽ നിന്ന് വന്നതാണ്. അപ്പൊ കാര്യമായ ആളെ ഒരു കസേരൊന്നും ഇല്ലാതെ നിസ്കരിക്കാൻ പറ്റൂല. കസേരയിൽ നിസ്കരിക്കരുത്, നിലത്ത് നിസ്കരിക്കണം. നിലത്താണ് സുജൂദ് ചെയ്യേണ്ടത്. ഇതൊക്കെ വളരെ ഈസി ആയിട്ട് എടുത്തിരിക്കുകയാ. ഈ പറയപ്പെട്ട ഹോസ്പിറ്റൽ ടോയ്ലറ്റ് ഉപയോഗിക്കുന്ന കാരണം കൊണ്ടാണ് മനുഷ്യന്റെ കാൽമുട്ട് കേടുവന്നു പോകുന്നത്. അതിരിക്കട്ടെ. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന് ആ കൊടുത്ത സ്വീകരണത്തിൽ നിന്ന് വന്ന ഒരു അധ്യാപനം അതാണ്. അപ്പോ മസ്ജിദിന്റെ പരിസരത്തും ഇങ്ങനെ ടോയ്ലറ്റുകൾ സംവിധാനിച്ചിട്ടുള്ളത്. മസ്ജിദിലേക്ക് വരുന്ന ആളുകൾ ഉള്ളും പുറവും ശുദ്ധിയാകണം. ശരീരത്തിൽ നിന്നുള്ള മാലിന്യങ്ങളൊക്കെ കളഞ്ഞ് പരമാവധി കളഞ്ഞിട്ട് വേണം. പിന്നെ കൈകാലുകളൊക്കെ കഴുകി വുളു ചെയ്ത് ശുദ്ധിയായിട്ട് ഉള്ളിലേക്ക് കയറുമ്പോൾ മനസ്സും ശുദ്ധിയാകണം. എല്ലാ ചിന്തകളും ഒഴിവാക്കി വെച്ചിട്ട് വേണം മസ്ജിദിലേക്ക് കയറി വരാൻ. പുറത്ത് കയറുമ്പോ തന്നെ എല്ലാം ഒഴിവാക്കി വെച്ചു. കയറി വന്നാൽ പിന്നെ നിസ്കാരമാണ് ആദ്യത്തെ രണ്ടരക്കാഴ്ച. നിസ്കരിക്കുമ്പോ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് കൈകൊണ്ട് ഇങ്ങനെ പൊക്കിയിട്ട് നെഞ്ചിലേക്ക് അടുപ്പിക്കുമ്പോൾ നെഞ്ചിന്റെ താഴെ കൈവച്ച് ഹൃദയത്തോട് ചേർത്ത് വിരൽ വെക്കുമ്പോ
എല്ലാറ്റിനെയും ഞാൻ പുറത്ത് കളഞ്ഞു, എല്ലാ പിശാചിനെയും ചിന്തകളെയും കച്ചവടവും എല്ലാ ചിന്തകളെയും കളഞ്ഞു, അള്ളാഹുവിനെ മാത്രം എന്റെ ഹൃദയത്തിൽ ആക്കി എന്നാണ് ഈ ഒരു ആംഗ്യത്തിന്റെ അർത്ഥം. അങ്ങനെ നിസ്കരിച്ച് കഴിഞ്ഞ് മനുഷ്യൻ പോകുമ്പോ അവന്റെ ശരീരവും മനസ്സും ശുദ്ധിയായിട്ടാണ് പോവുക. അങ്ങനെയുള്ളൊരു സംവിധാനം നാട്ടിൽ ഉണ്ടായിത്തീരാൻ മസ്ജിദ് കാരണമായി തീരണം. അതിന് മസ്ജിദിന്റെ ആദാബുകളും മസ്ജിദ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കേണ്ട നേട്ടങ്ങളെയും നമ്മൾ അറിയണം. അപ്പോ നാട്ടിലുള്ള ആളുകൾ ആരോഗ്യവാന്മാരായി തീരണമെങ്കിൽ മണ്ണിൽ നിന്നുള്ള വെള്ളം കുടിക്കണം. അപ്പൊ മഹല്ല് കമ്മിറ്റി പഞ്ചായത്തിനെയോ എം എൽ എയോ ഒക്കെ ഇടപെടിച്ചിട്ട് എവിടെയെങ്കിലും വെള്ളം സംഭരിക്കണം. നാട്ടിലുള്ള വെള്ളം ഒക്കെ കളയരുത്, കടലിലേക്ക് പോകരുത്. അല്ലെങ്കിൽ കിണറുകൾ കുഴിക്കാൻ പ്രോത്സാഹിപ്പിക്കണം, ബോർവെല്ല് കുഴിപ്പിക്കരുത്. പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയിലെ വെള്ളം, ചെറിയൊരു സൽക്കാരം വരുമ്പോഴേക്ക് പ്ലാസ്റ്റിക് കുപ്പിയിലെ വെള്ളം, ജീവനില്ലാത്ത ചത്ത വെള്ളം, അത് മനുഷ്യനെ കൊണ്ട് കുടിപ്പിക്കരുത്. വലിയ 1000 ആളൊക്കെ ഉണ്ടാകുന്ന സ്ഥലത്താകുമ്പോ നമുക്ക് ചിലപ്പോൾ അത് വേണ്ടിവരും. അങ്ങനത്തെ സ്ഥലത്തല്ലാതെ ചത്ത വെള്ളം കൊടുക്കരുത്. അതുപോലെ തന്നെ ചെറിയൊരു മുടികളച്ചില്, ചെറിയ സൽക്കാരം ഉണ്ടാകുമ്പോഴേക്ക് ഡിസ്പോസിബിൾ പ്ലേറ്റുകൾ സ്ത്രീകൾ വാങ്ങരുത്. നല്ല പ്ലേറ്റിൽ കൊടുക്കണം, എന്നിട്ട് കഴുകണം. അത് കഴുകുമ്പോ സ്ത്രീകളുടെ പാപം പുറത്തു പോകും. സ്ത്രീകൾക്ക് മാത്രമല്ല നമുക്കും കഴുകാം. ഇനിയിപ്പോ അത് അവരുടെ മാത്രം ഡ്യൂട്ടിയാണെന്ന് വിചാരിക്കണ്ട. സൂറുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിൽ അടിച്ചുവാരുമായിരുന്നു, വെള്ളം കൊണ്ടുവരുമായിരുന്നു. ഇതൊക്കെ നമ്മളും ചെയ്യേണ്ടതാ. പാത്രം കഴുകിയാൽ പാത്രം നമുക്ക് പൊറുക്കലിനെ തേടും. അപ്പൊ 100 ആളിൽ കുറഞ്ഞ പരിപാടി ഒന്നാണെങ്കിൽ നമ്മൾ പ്ലേറ്റ് ഡിസ്പോസിബിൾ യൂസ് ചെയ്യരുത്, ഡിസ്പോസിബിൾ ഗ്ലാസുകൾ യൂസ് ചെയ്യരുത്. അഥവാ യൂസ് ചെയ്താൽ അതൊക്കെ പെറുക്കി കൂട്ടിയിട്ട് വേണ്ട രൂപത്തിൽ ഡിസ്പോസ് ചെയ്യണം, നാട്ടിൽ വലിച്ചെറിയരുത്. അപ്പൊ ശുദ്ധമായ വെള്ളം നാട്ടുകാർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ, ജനങ്ങളുടെ ആരോഗ്യം എന്ന് പറയുന്നത് അതും മസ്ജിദ് കമ്മിറ്റിയുടെ പ്രഥമ പരിഗണനയിൽ ഉണ്ടാകണം. ഈ നാട്ടിൽ ഷുഗർ രോഗികൾ ഉണ്ടാകരുത്, പ്രഷർ രോഗികൾ ഉണ്ടാകരുത്, തൈറോക്സിൻ കഴിക്കുന്ന തൈറോയിഡ് രോഗികൾ ഉണ്ടാകരുത്, അതുപോലെ തന്നെ യൂറിക് ആസിഡ്, ഇതൊക്കെ നാട്ടുകാരായ വയസ്സന്മാർക്ക് അറിയുന്ന പേരുകളാണ്. ഇതൊക്കെ സാധാരണക്കാരന്റെ രോഗങ്ങളായി മാറിക്കഴിഞ്ഞു. ഇതില്ലായ്മ ചെയ്യാൻ എന്തെല്ലാം കാര്യങ്ങൾ നാട്ടിൽ പാലിക്കണമെന്ന് എല്ലാം പറയുന്നതായിരിക്കണം കമ്മിറ്റി. പള്ളി നോക്കുക മാത്രം അല്ല, ഇവിടെ വിധവകൾ എത്രയുണ്ട്, അവർക്ക് ജീവിക്കാൻ വകയുണ്ടോ, ഇല്ലെങ്കിൽ നാട്ടുകാര് കൊടുക്കണം അത്. യതീം കുട്ടികളുണ്ടോ, അവരെ പരിപാലിക്കണം അത്. നാട്ടുകാർ തന്നെ ആ പൈസ കൊടുക്കണം. നാട്ടിലെ ഒരുപാട് ആളുകളുടെ കയ്യിൽ പൈസ ഉണ്ട്. ഈ നാട്ടിലുള്ള മൊത്തം കാശ് എടുത്താൽ നാട്ടുകാരുടെ എല്ലാ ആവശ്യവും നടക്കും അല്ലേ. അപ്പൊ ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കണം, അതിന് കമ്മിറ്റി നേതൃത്വം കൊടുക്കണം. വിദ്യാഭ്യാസമുള്ള കുട്ടികളാരാണ്, സ്കൂളിൽ പോകുന്നവരാരാണ്, പോകാത്തവരാരാണ് എന്ന് നോക്കണം. 5ാം ക്ലാസ് കഴിഞ്ഞാൽ ബാംഗ്ലൂരിലേക്ക്, 8ാം ക്ലാസ് കഴിഞ്ഞാൽ ബോംബെയിലേക്ക്, 2 കൊല്ലം കഴിഞ്ഞാൽ പിന്നെ ദുബായിലേക്ക് എന്ന് പറയുന്ന കാസർകോട്ടുകാരനല്ല ഇപ്പോൾ. അന്ന് അങ്ങനെയായിരുന്നു, അന്ന് അവരൊക്കെ കഷ്ടപ്പെട്ട് ജീവിച്ചിട്ടാണ് നമുക്ക് ഇതെല്ലാം തിരിച്ചു തന്ന് ഇവിടെ വീടും കാടും കോളും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. ഗൾഫിൽ പോയ ആയയും ബോയിയും കുക്കും ഡ്രൈവറുമായി നിന്ന ABCD-കളായ ആളുകൾ അവരുടെ മക്കളെ ഡോക്ടറും എഞ്ചിനീയറും ആക്കിയിട്ടുണ്ട്. അവർ വലിയ ധർമ്മമാണ് ചെയ്തത്. ഇനി അവരുടെ മക്കളെ സിവിൽ സർവന്റുകളാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. അതിനൊക്കെ കമ്മിറ്റി നാടിന്റെ സർവേ ചെയ്തുകൊണ്ട്, നാടിനെ കുറിച്ച് പഠിച്ച്, നാടിന്റെ ഓരോ കുട്ടിയെക്കുറിച്ചും മഹല്ല് സെക്രട്ടറിക്ക് അറിയണം. ഓരോ കുട്ടിയുടെ പേരും അറിയണം. അവൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഏത് കോളേജിലാണ് പഠിക്കുന്നത് എന്നറിയണം. കാരണം ഇന്ന് പല തെറ്റായ ചിന്താഗതികളും മയക്കുമരുന്നിന്റെ ഉപയോഗവും മദ്യപാനവും എന്തെല്ലാം പേക്കൂത്തുകളാണ് നാട്ടിൽ പരക്കുന്നത്. കലാലയങ്ങളിൽ നിന്നാണ് ഇതെല്ലാം കൂടുതൽ വരുന്നത്. ഇപ്പം മെഡിസിൻ പഠിക്കാൻ വേണ്ടി കുട്ടികള് റഷ്യയിലേക്കും അസർബൈജാനിലേക്കും ഉക്രൈനിയയിലേക്കും ജോർജിയയിലേക്കും ചൈനയിലേക്കും പല നാടുകളിലേക്കും പോകുന്നുണ്ട്. എല്ലാ സ്ഥലത്തും പോയി പഠിക്കട്ടെ, പക്ഷേ എന്തു സംസ്കാരമാണ് ആ നാട്ടിൽ നിന്ന് ലഭിക്കുന്നത്, എന്തു ഭക്ഷണമാണ് അവിടെ കഴിക്കുന്നത്, ആരുടെ കൂടെയാണ് അവർ സഹവസിക്കുന്നത്, ഇതൊക്കെ നോക്കണം. രക്ഷിതാക്കന്മാര് കുട്ടികൾ അങ്ങ് പറഞ്ഞയച്ചാ മാത്രം പോരാ. യൂറോപ്യൻ രാജ്യങ്ങളിലെ കുട്ടികൾക്ക് ഹോസ്റ്റലുകളിൽ
ആണിനും പെണ്ണിനും ഒരേ മുറിയാ കൊടുക്ക, അവർക്കതൊന്നും പ്രശ്നമല്ല. ടോയ്ലറ്റിന് വെള്ളവും ഉണ്ടാവില്ല, ടോയ്ലറ്റിന് വാതിലും ഉണ്ടാവില്ല. ഞാൻ നേരിട്ട് പോയി കണ്ടിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അവർക്കതൊക്കെ ഈസിയാ, അങ്ങനെയുള്ളൊരു സംസ്കാരമൊന്നും ഇവിടെ ഇല്ല. അപ്പോ എവിടെയാണ് പോകുന്നത് എന്ന് പരിശോധിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ, പക്ഷെ ഇപ്പറയുന്ന നാട്ടിലെല്ലാം മസ്ജിദുകളുണ്ട്, ഇമാമുമാരുണ്ട്, മുദരിസുമാരുണ്ട്. അവിടുത്തെ ആളുകളുമായി കണക്ട് ചെയ്തു കൊടുത്ത് ദീനീയായ ഒരു ബന്ധം അവരിൽ നിലനിർത്തണം. ചെറിയ കാര്യമല്ല. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പകൽ സമയത്ത് മുഴുവനും അമ്മച്ചിയുടെ ഓഫീസിൽ വന്നിരിക്കും, ഭരണകാര്യങ്ങൾ നിയന്ത്രിക്കും, അഞ്ചു വഖത്ത് ജമാഅത്തിന്റെ നേതൃത്വം കൊടുക്കും. രാത്രി ഇശാ കഴിഞ്ഞാൽ എല്ലാവരും കിടന്നുറങ്ങുന്ന സമയം ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നാട് മുഴുവനും ചുറ്റി നടക്കുകയാണ്. എന്തിനാണ് ചുറ്റി നടക്കുന്നത്? അവിടുന്ന് പറഞ്ഞു, യൂഫ്രട്ടീസിന്റെ തീരത്ത് ഒരാട് ചത്തുകിടന്നാൽ എന്നോട് ചോദിക്കും റബ്ബ്. ടൈഗ്രീസിന്റെ പാലൻ കടക്കുമ്പോൾ ഒരൊട്ടകത്തിന്റെ കാല് കുടുങ്ങിപ്പോയാൽ എന്നോട് ചോദിക്കും എന്റെ റബ്ബ്. അതുകൊണ്ട് ഞാൻ ഈ നാടിന്റെ ഭരണാധികാരിയായതുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. ഒരു രാത്രിയിൽ ഇങ്ങനെ നടന്നു പോകുമ്പോ ദൂരെ ഒരു സ്ഥലത്ത് ഇങ്ങനെ വിളക്ക് കത്തുന്നുണ്ട്. രാത്രിയായാൽ വിളക്ക് കത്തിക്കാൻ പാടില്ല, ഉറങ്ങുമ്പോ എല്ലാവരും വിളക്ക് ഓഫാക്കണം. വലിയ വലിയ ബീം ലൈറ്റുകൾ വീട്ടിന്റെ മുന്നിൽ കത്തിച്ചിടരുത്. നമ്മുടെ വീട്ടിന്റെ മുകളിൽ വലിയ ലൈറ്റ് കത്തിച്ചിടരുത്, കാരണം അടുത്ത വീട്ടുകാരന്റെ ഉറക്കം കിടത്തും. വീടുകളിന്റെ ഉള്ളിലേക്ക് ലൈറ്റ് വന്നാൽ അവന് മാനസിക രോഗമുണ്ടാകും കുറെ ദിവസം കഴിയുമ്പോ. അതുകൊണ്ടാണ് നമ്മുടെ നാടുകളിൽ മാനസിക രോഗം വർദ്ധിക്കുന്നത്. എല്ലാ ലൈറ്റും കിടത്തണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉറങ്ങുന്ന സമയത്ത് അത്ഫിഉ സുറുജക്കും, വിളക്കുകളെല്ലാം ഓഫാക്കണം. 11 മണിയുടെയും 2 മണിയുടെയും ഇടയിലുള്ള സമയത്ത് നല്ല കൂരിരുട്ടിൽ മനുഷ്യൻ ഉറങ്ങണമെന്ന. അല്ലാതിരുന്നാൽ അവന്റെ നെറ്റിത്തടത്തിലുള്ള ഗ്ലാൻഡുകൾ വർക്ക് ചെയ്യുകയും അത് ക്യാൻസറിനും മറ്റു പല രോഗങ്ങൾക്കും കാരണമായി തീരുകയും ചെയ്യും. അപ്പൊ റാത്തിബിന്റെയും മൗലിദിന്റെയും നബിദിനത്തിന്റെ ഒക്കെ പേര് പറഞ്ഞിട്ട് മാലകൾ തൂക്കിയാലൊക്കെ 10 മണിയാകുമ്പോ ഓഫാക്ക, പിന്നെ രാവിലെ 5 മണിക്ക് കത്തിച്ചോളൂ. അപ്പൊ വലിയ പൈസക്കാരന്റെ വീട്ടിലാണെങ്കിൽ പുറത്തേക്ക് ഒരു ലൈറ്റ് ഉണ്ടെങ്കിൽ അപ്പുറത്തെ വീട്ടുകാരന്റെ റൂമിന്റെ ഉള്ളിലേക്ക് അതെത്തും, അവൻ ഉറക്കം കിട്ടൂല, അവന്റെ ലൈറ്റ് ഇങ്ങോട്ടും എത്തും. ലൈറ്റുകൾ ഓഫാക്കിയിട്ട് കിടന്നുറങ്ങണം. അതുകൊണ്ടാണ് ദൂരെ വീട്ടിൽ വിളക്ക് കത്തുന്നത് കണ്ടപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടുത്തെ വീട്ടിന്റെ മുറ്റത്ത് ഒരടുപ്പത്ത് ചെമ്പ് വെച്ച് ഒരുമ്മ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പുറത്ത് ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു ചോദിച്ചു, എന്താണിത്? അത് കുട്ടികൾ കരഞ്ഞിട്ട് അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടി വെള്ളം വെച്ച് ഇളക്കുകയാണ്. അങ്ങനെ കരഞ്ഞുകൊണ്ട് അവരങ്ങ് ഉറങ്ങിപ്പോകും, വിശന്നിട്ട് കരയുകയാ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു ബേജാറായി പോയി. എന്റെ മഹല്ലത്തിലാണല്ലോ, ഞാൻ പ്രസിഡന്റായ മഹല്ലത്തിലാണല്ലോ ഈ നടക്കുന്നത്, എന്റെ ഭരണകൂടമുള്ള ഈ രാജ്യത്താണല്ലോ നടക്കുന്നത്. ഉടനെ തന്നെ FCI ഗോഡൌണിലേക്ക് പോയിട്ട് അവിടുന്ന് ആട്ടയെടുത്ത് ഒരു സഞ്ചിയിൽ ആട്ടയെടുക്കുന്നു, ഒരു ടിന്നിൽ എണ്ണയെടുക്കുന്നു, എന്നിട്ട് ആട്ടപ്പൊടി തലയിൽ വെച്ച് കയ്യിൽ എണ്ണയുടെ ടിന്നുമായി പോവുകയാ. ത്വൽഹ റളിയല്ലാഹുവിനെയും കൂട്ടിയിട്ട് പോകുന്നു. ത്വൽഹ പറയുന്നു, ഞാൻ പിടിച്ചോളാം അമീറെ, അമീറുൽ മുഅ്മിനീൻ, ഞാൻ എടുത്തോളാം. അപ്പൊ അമീറുൽ മുഅ്മിനീൻ നിങ്ങൾ ചോദിക്കുന്നു, അതഹ്മിലു അന്നി വിസ്രി യൗമൽ ഖിയാമ, ദുനിയാവിൽ എന്റെ ചുമട് നീ ഒരു പക്ഷെ എടുക്കും, നാളെ ആഖിറത്ത് ചെല്ലുമ്പോ എന്റെ ഉത്തരവാദിത്വം നീ എടുക്കാൻ തയ്യാറാകുമോ? അതുകൊണ്ട് ഞാൻ തന്നെ എടുക്കാം. തലയിൽ വെച്ച് ആ വീട്ടിൽ ചെന്ന് വീട്ടിന്ന് പാത്രവും പലകയും വാങ്ങി മാവ് കുഴച്ച് പത്തിരി ഉണ്ടാക്കി അടുപ്പിൽ തീ കത്തിച്ച് ഊതിയിട്ട് അമീറുൽ മുഅ്മിനീൻ ആ മക്കൾക്ക് അപ്പം ഉണ്ടാക്കി കൊടുക്കുകയാണ്. وقد تخلل في أثناء لحيته
അടുപ്പിൽ നിന്ന് പുക വന്നിട്ട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ താടിരോമങ്ങൾക്കുള്ളിലൂടെ കയറിയിട്ട് ആ മുഖം മുഴുവനും പുകയിൽ മൂടിപ്പോയി. അങ്ങനെയാണ് ഒരു കമ്മിറ്റിയുടെ ബാധ്യത എന്ന് പറയുന്നത്. ഒരു നാട്ടിൽ എവിടെയെങ്കിലും ഒരാൾ പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ അത് കമ്മിറ്റി അറിയുകയും നാട്ടിലുള്ള പണക്കാരോട് വാങ്ങിയിട്ട് അവർക്കത് കൊടുക്കുകയും വേണം. വിവാഹപ്രായമെത്തിയ കുട്ടികളുണ്ടെങ്കിൽ അവരെ കല്യാണം നടന്നിരിക്കണം, അതിനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തണം. എന്നിട്ടും നടക്കുന്നില്ലെങ്കിൽ നമുക്ക് കുറ്റം ഇല്ല. നമ്മുടെ ശ്രദ്ധ കുറവ് കൊണ്ടൊരു കുട്ടിയും കല്യാണം കഴിക്കാതെ പോകരുത്. ഒരാളും പട്ടിണി കിടക്കരുത്. ഒരാൾക്കും വിദ്യാഭ്യാസം കിട്ടാതെ ആയി പോകരുത്. നിസ്കരിക്കാത്ത ഒരാളും ഉണ്ടാകാൻ പാടില്ല. നോമ്പു നോൽക്കാത്ത മനുഷ്യരുണ്ടാകാൻ പാടില്ല. ഹജ്ജ് ചെയ്യാത്തവനുണ്ടോ എന്ന് നോക്കണം. സാമ്പത്തികമായി സ്വന്തം കഴിവില്ലെങ്കിൽ ഹജ്ജ് ചെയ്യേണ്ട ആവശ്യമില്ല. എങ്കിലും നാട്ടുകാർ ധാരാളം പണക്കാരുണ്ടെങ്കിൽ ഇല്ലാത്ത ആളുകൾക്ക് ചെറിയ നിലക്കെല്ലാം സഹായിച്ചിട്ട് സാധിക്കുമെങ്കിൽ ഹജ്ജിന് പറഞ്ഞേക്കൽ നിർബന്ധം ഒന്നുമല്ല. പക്ഷേ കഴിയുമെങ്കിൽ മുഅ്മിനീങ്ങളുടെ ആഗ്രഹമല്ലേ, അതിനും സഹായിച്ചു കൊടുക്കണം. അങ്ങനെ ഒരു സമ്പൂർണമായ മുഅ്മിനായി ജീവിക്കാൻ ആവശ്യമായ അവന്റെ മതപരമായി സാമൂഹികമായി കാർഷികവും സാമ്പത്തികവും എല്ലാ കാര്യങ്ങളിലും അവബോധമുണ്ടാക്കുകയും അവർക്കിടയിൽ നല്ല ചിന്തയുണ്ടാക്കുകയും ചെയ്യണം. ജനങ്ങളെ കൃഷി ചെയ്യാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കണം. നമുക്കൊരുപാട് ഭൂമിയുണ്ട്. ചെറിയ ഭൂമി കുറഞ്ഞ മണ്ണുണ്ടെങ്കിലും അതിൽ കൃഷി ചെയ്യാൻ സാധിക്കും. തക്കാളിയും വെണ്ടയും പാവക്കയും കോയക്കയും പടവലവും ഇങ്ങനെ ചെറിയ ചെറിയ കൃഷിയൊക്കെ വീട്ടിൽ ചെയ്യാം. എല്ലാ വീട്ടിലും കൃഷി ചെയ്യുക മഹല്ലില്. എന്നിട്ട് വെള്ളിയാഴ്ച അന്ന് വരുമ്പോ എല്ലാവരും അത് പറിച്ചു കൊണ്ടുവരാം. എന്നിട്ട് മസ്ജിദിന്റെ മുന്നിൽ ഇങ്ങനെ നിരത്തി വയ്ക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക. പപ്പായ കൊണ്ടുവന്നവൻ പാവയ്ക്കൊക്കെ കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ ചെറിയ വിലയിട്ടിട്ട് കൊടുക്കുക. വിലട്ടിട്ട് കൊടുത്താൽ കിട്ടിയ പൈസയെന്ന് കുറച്ച് പള്ളിയുടെ പെട്ടിയിലിട്ടുക. കാരണം പള്ളിന്റെ മുറ്റത്ത് നല്ല കച്ചവടം ചെയ്യുന്നത്. അപ്പൊ പള്ളിക്ക് ഒരു ഗുണം കിട്ടും, നാട്ടുകാരുടെ ആരോഗ്യം നന്നാകും. കൃഷി ചെയ്യാൻ വേണ്ടി നാട്ടുകാരെ പ്രോത്സാഹിപ്പിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തിട്ടുള്ള കാര്യമാണ് അത്. മറ്റൊന്ന്, പലിശക്ക് വായ്പ എടുക്കുന്നവരുണ്ടാകും. ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് പണ്ടം കൊണ്ടുപോയി വെച്ച് കാശ് വാങ്ങും ബാങ്കിൽ നിന്ന്. ഒരിക്കലും ഈ മഹല്ലത്തിലെ ഒരൊറ്റ കുട്ടിയും ബാങ്കിൽ നിന്ന് പലിശക്ക് പണം വാങ്ങാൻ പാടില്ല എന്ന് കമ്മിറ്റി പ്രഖ്യാപിക്കണം. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? നമ്മളെല്ലാവരും കൂടി കൂടിയൊരു നിധി ഉണ്ടാക്കുക. അതിൽ പൈസ ഉള്ളവരൊക്കെ കൊടുക്കുക. നമുക്ക് ആവശ്യമില്ലെങ്കിലും നമ്മൾ അങ്ങോട്ട് കൊടുക്കുക. നമ്മൾ ലോണൊന്നും എടുക്കണ്ട, നമുക്ക് കൊടുക്കുക. എന്നിട്ട് നാട്ടിലുള്ള പാവപ്പെട്ടവരുടെ ആവശ്യങ്ങൾക്ക് അതിൽ നിന്ന് കടം കൊടുക്കുക. കടം വാങ്ങിയവൻ ചെറിയ കച്ചവടം ചെയ്യട്ടെ, കൃഷി ചെയ്യട്ടെ, തൊഴിൽ ചെയ്യട്ടെ, എന്നിട്ട് അവൻ മെല്ലെ തിരിച്ചടക്കുക. അങ്ങപ്പം മസ്ജിദിൽ നല്ലൊരു നിധി ഉണ്ടാകും. ആ നിധി ഒരു മഹല്ലിൽ മാത്രമാകുമ്പോ ഒരു നിധി പരിപാലിക്കാനൊന്നും ബുദ്ധിമുട്ടില്ല. എല്ലാവരും മാസത്തിൽ 50 രൂപ വെച്ച് കൊടുക്കാൻ വെച്ചാൽ തന്നെ 300 വീട്ടിൽ നിന്ന് എത്ര രൂപ കിട്ടും? ഒരു വീട്ടിൽ ഒരാളൊന്നല്ലല്ലോ ഉണ്ടാവുക. 50 രൂപയോ 100 രൂപയോ നമ്മൾ കൊടുക്കുക. അത് കമ്മിറ്റി ഭദ്രമായി സൂക്ഷിക്കുന്നു. ഒരു ദിവസം അല്ലെങ്കിൽ ആഴ്ചയിൽ 2 ദിവസം ഓഫീസ് തുറന്നിരിക്കും. അങ്ങനെ ആളെ നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ട് ആവശ്യം ബോധ്യപ്പെട്ടിട്ട് അവർക്ക് നിധി കൊടുക്കും. അങ്ങനെ പലിശരഹിതമായ ഒരു ജീവിതത്തെ നാം പഠിപ്പിക്കണം. ഒരുപാട് ആളുകൾ ബാങ്കിൽ വെച്ചിട്ട് എന്ത് ചെറിയ ആവശ്യത്തിനാ, മകൾക്ക് കുട്ടി ഉണ്ടായിട്ട് പറഞ്ഞേക്കാൻ പണ്ടം വാങ്ങണം, അതിനാ കടമെടുക്കുന്നത്. അത് പറഞ്ഞാൽ മതി, ക്യാഷ് ഇല്ല. പുതിയാപ്പിളിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. പുതിയാപ്പിളെ അങ്ങനെ ആവണം, പുതിയാവിന്റെ വീട്ടുകാര് ഒരു പണ്ടവും തന്നിട്ടില്ല എന്ന് പറയരുത്. അങ്ങനെ കടമെടുത്ത് 1 ലക്ഷം കടമെടുത്താൽ പലിശ അടച്ചടച്ച് 3 ലക്ഷം അടച്ചിട്ടുണ്ടാവും. അതിന്റെ 1 ലക്ഷത്തിലേക്കൊന്നും ആയിട്ടുണ്ടാവില്ല. പലിശ മനുഷ്യനെ കഴുത്ത് പിടിച്ച് മുറുക്കിക്കളയും. അതുകൊണ്ട് ഇവിടെ റമദാൻ വരുന്നതിന്റെ മുമ്പ് ഒരു കണക്കെടുത്തിട്ട് ആർക്കൊക്കെയാണ് ബാങ്കിൽ കടമുള്ളത് എന്ന് നോക്കണം. ചിലപ്പോ ഗൾഫുകാരൊക്കെ ബാങ്കിൽ പണട്ടിട്ട് അവിടെ പലിശ കൂടി കിടക്കുന്നത് വേറെ ഉണ്ടാവും. അപ്പൊ ആ പലിശക്കാരുടെ പലിശകളൊക്കെ ഈ ബാങ്കിലേക്ക് അങ്ങോട്ട് തിരിച്ചടച്ചിട്ട് ഈ സാധുക്കളെ രക്ഷിക്കണം. പലിശ കൊണ്ട് മാത്രം കൊടുക്കണ്ട, നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റോക്ക് എടുത്തു കൊടുത്തിട്ട്
പണം പലിശ കൊണ്ട് ബുദ്ധിമുട്ടിയാണെങ്കിൽ ഇത് പലിശ എന്നാ പിന്നെ അടുത്ത നോമ്പാമ്പേൾക്ക് ഒന്നുകൂടി ലോൺ എടുക്ക, കമ്മിറ്റി അടച്ചോളൂല്ലോ എന്ന് വിചാരിച്ചിട്ട് ആളുകൾ ലോൺ എടുക്കാൻ പോകരുത്. ഇങ്ങനെ കമ്മിറ്റി ഒരു നിയമം കൊണ്ടുവന്നാൽ പിന്നെ അതിനുശേഷം ആര് ലോൺ എടുത്താലും കമ്മിറ്റിയോട് ചോദിക്കാതെ എടുക്കാൻ പാടില്ല, നിയമം വെക്കണം. അപ്പൊ ആവശ്യമുള്ള എല്ലാ ആർഭാടങ്ങൾക്കും ധൂർത്തുകൾക്കും എല്ലാറ്റിനും പള്ളി കമ്മിറ്റിയോട് പണം കിട്ടും എന്ന് വിചാരിക്കരുത്. ആവശ്യമുള്ള മനുഷ്യന്റെ അവശ്യം ആവശ്യമായ കാര്യങ്ങൾ, അന്നേരത്തെ ഭക്ഷണം, വർഷത്തിൽ രണ്ട് ജോഡി വസ്ത്രം, ജീവിക്കാൻ ആവശ്യമായ ചെറിയൊരു വീട്, രോഗത്തിന്റെ ചികിത്സ, വിവാഹം പോലുള്ള കാര്യങ്ങൾ, ഇങ്ങനെ അത്യാവശ്യമായ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് നാട്ടിൽ സൂക്ഷിക്കപ്പെടേണ്ടത്. അത്തരം കാര്യങ്ങൾക്ക് പലിശരഹിതമായ വായ്പാ പദ്ധതികൾ മഹല്ലിന് കീഴിൽ നടപ്പിലാക്കണം. വെറുതെ നടക്കുന്ന ആളുകൾ ഉണ്ടാകും, ഒരു ജോലിയും ചെയ്യാതെ. അത്തരം ആളുകളൊക്കെ വിളിച്ച് എന്തെങ്കിലും ജോലി ചെയ്യിക്കണം. അപ്പൊ അതിന് തൊഴിൽ സംരംഭങ്ങള് മുതലാളിമാരെ കൊണ്ട് ചെയ്യിക്കുക, നമ്മൾ ഇനിഷ്യേറ്റ് ചെയ്യുക, അതിനൊക്കെ മുന്നിൽ നിന്നുകൊടുത്ത് എല്ലാവർക്കും ജോലി ഉറപ്പുവരുത്താൻ ആവശ്യമായ കാര്യങ്ങൾ, ചെറുകിട തൊഴിലുകൾ നമുക്ക് തന്നെ ചെയ്യാം. നമ്മൾ എവിടെയെങ്കിലും ബോംബേക്കാരന്റെ മൈദപ്പൊടിയായിരിക്കും പത്തിരി ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. ആശീർവാദ് ആട്ട, ഈ പാക്കറ്റിൽ അടിച്ചു വരുന്ന എല്ലാ സാധനങ്ങളിലും പലതരത്തിലുള്ള വാതകങ്ങൾ അടിച്ചു കയറ്റും. പാക്ക്ഡ് ഫുഡിലൊക്കെ കേടുവന്നു പോകാതിരിക്കാൻ വേണ്ടി എന്നോട് അതിന് പേര് പറഞ്ഞുപോയി, ചില നൈട്രജനും അതുപോലെ ചില വാതകങ്ങൾ അടിച്ചു കയറ്റും, ഇതൊക്കെ കേടാ. അപ്പൊ നാട്ടിൽ ഒരു മില്ല് തുടങ്ങിയിട്ട് അവിടുന്ന് തന്നെ ധാന്യം പൊടിച്ചിട്ട് ഫ്രഷ് സാധനം വാങ്ങി ഉപയോഗിക്കുന്ന രീതി നമുക്കുണ്ടാക്കണം. നമ്മൾ മടിയന്മാരാകാൻ പാടില്ല. ഇതിലേതെങ്കിലും പാവപ്പെട്ട വിധവകളെ സ്ത്രീ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് മുളക് വാങ്ങിക്കൊടുത്ത് അവര് പൊടിക്കട്ടെ, അപ്പൊ അവർക്ക് കൂലി കിട്ടും, ആളുകൾക്ക് നല്ല ഭക്ഷണം കിട്ടും. ഈ മുളക് എവിടുന്ന് കിട്ടും? ഈ 300 വീട്ടിലും മുളകിന്റെ തൈകൾ വെച്ചാൽ ആ മുളക് തന്നെയാണ് അങ്ങാടിയിൽ ചോന്നു വരുന്നത്, അല്ലാതെ അത് കപ്പൽ വരുന്നൊന്നുമല്ല. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇവിടെ തന്നെ ഉണ്ടാക്കാം. അങ്ങനെ ഒരു ഒരു സസ്റ്റൈനബിൾ വില്ലേജ് ആയി, ഒരു സസ്റ്റൈനബിൾ വില്ലേജ് ആയി നമ്മുടെ വില്ലേജിനെ മാറ്റിക്കഴിഞ്ഞാൽ, ഇതിപ്പോ പറഞ്ഞ് കേട്ടപ്പോ ആൾക്കാരിങ്ങനെ വിചാരിക്കുക, ആ നാളെ കമ്മിറ്റിക്കാരെ കാണണം. കമ്മിറ്റിക്കാർ മാത്രം വിചാരിച്ചത് കൊണ്ട് കാര്യങ്ങൾ നടക്കൂല. കമ്മിറ്റി കൂടിയാലോചിച്ച് കാര്യങ്ങൾ പറയുമ്പോ ഈ യുവാക്കളായ ആളുകളെല്ലാം തന്നെ അതിലേക്ക് വരണം. നമ്മൾ കുഴൽപ്പണത്തിന്റെ ബിസിനസ്സുകാരായോ അല്ലെങ്കിൽ മയക്കുമരുന്നിന്റെ ഏജന്റുമാരായോ പോകരുത്. നമ്മൾ നല്ല ഹലാലായ കച്ചവടം ചെയ്യുന്നവരും അധ്വാനിക്കുന്നവരുമായി മാറുകയും കമ്മിറ്റിയുടെ കൂടെ, മസ്ജിദിന്റെ കൂടെ നാം നിൽക്കുകയും അങ്ങനെ ഒരു സ്വയം പര്യാപ്ത മഹല്ലായി മാറുകയും വേണം. അപ്പൊ ആവശ്യമുള്ള കൃഷി ഉൽപ്പന്നങ്ങൾ ഇവിടെ ഉണ്ടാക്കുക. നെല്ലും ഗോതമ്പും അങ്ങനെയുള്ള എല്ലാം ഉണ്ടാക്കാൻ കഴിയില്ല, അങ്ങനത്തെ നമ്മൾ ഒരു സ്ഥലത്തുനിന്ന് വാങ്ങുക. പൊടിച്ചു കൊടുക്കാനുള്ള ഒരു കേന്ദ്രം മഹല്ലിന്റെ മേൽനോട്ടത്തിലായി നാട്ടിൽ ഉണ്ടാവുക. പാല് ലഭ്യമാക്കാൻ ആവശ്യമായ പശുക്കൾ നാട്ടിലുണ്ടാവുക. സൂറത്തുൽ ആഹ് പറഞ്ഞുവല്ലോ, ഞാൻ ആടിനെ പോറ്റിയിട്ടുണ്ട്. മാമിൻ നബിയിൻ ഇല്ലാ വറഅൽ ഗനമ, ആടിനെ പോറ്റാത്ത ഒറ്റ നബിയും ഇല്ല. ആടിനെ പോറ്റണം. ഇത് പാലിന്റെ പ്രാധാന്യം കൂടെയാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. പാല് കുടിക്കണം കുട്ടികളൊക്കെ, അവർക്ക് കാൽസ്യം ഉണ്ടാകണം, ആരോഗ്യം ഉണ്ടാകണമെങ്കിൽ പാല് കിട്ടണം. പ്ലാസ്റ്റിക് പാല് കുടിച്ചാൽ എന്താരോഗ്യമാണ് ഉണ്ടാവുക? കേരളത്തിൽ അറിയപ്പെട്ട വലിയൊരു കമ്പനിയുണ്ട് പാലിന്റെ, ഞാൻ പേര് പറയുന്നില്ല, പേര് പറഞ്ഞാൽ പിന്നെ അത് കേസായിപ്പോ. ആ പാൽ കമ്പനിക്ക് ആവശ്യമായ പാല് കേരളത്തിൽ നിന്ന് കിട്ടാനില്ല, കിട്ടണോ? നമ്മളൊക്കെ പശുവിനെ പോറ്റണ്ടേ? എന്നിട്ട് പൂനെയിൽ നിന്നാണ് പാല് വരുന്നത്. ഫോർമാലിൻ എന്ന് പറയുന്ന കെമിക്കൽ ഒഴിച്ചിട്ടാണ് പാല് കൊണ്ടുവരുന്നത്. വക്കീലിന് പരിചയമല്ലേ ഫോർമാലിൻ? മയ്യത്ത് കൊണ്ടുവരുമ്പോ, ദുബായിന്ന് മയ്യത്ത് കൊണ്ടുവരുമ്പോ മയ്യത്ത് കേടുവന്ന് പോകാതിരിക്കാൻ അതിലൊഴിക്കുന്ന സാധനമാണ് ഫോർമാലിൻ. ഈ ഫോർമാലിൻ ഒഴിച്ചിട്ടാണ് പാല് കൊണ്ടുവരുന്നത്, അതാണ് കുടിക്കുന്നത്. ഏതെങ്കിലും ജില്ല സ്റ്റേറ്റുകളിൽ നിന്ന് വരുന്ന പാലും ഇറച്ചിയും മുട്ടയും
ഈ പറയപ്പെട്ട പാക്ക് ചെയ്തിട്ടുള്ള മൈദയും ആട്ടയും എല്ലാം മനുഷ്യരെ രോഗിയാക്കുന്നതാ. അതുകൊണ്ട് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കാനും അല്ലാത്തത് നല്ല സോഴ്സുകളിൽ നിന്ന് കൊണ്ടുവരാനും അതൊക്കെ ജനങ്ങൾക്ക് ഒരു തൊഴിലാക്കി കൊടുത്താൽ കൊണ്ടുവരുന്നവനും അരിക്കുന്നവനും ഇടിക്കുന്നവനും ചേർന്നവനും ഒടിക്കുന്നവനും എല്ലാവർക്കും ജോലി കിട്ടും. സപ്ലൈ ചെയ്യുന്നവർക്ക് ജോലി കിട്ടും. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് ജോലിയും അങ്ങനെ നല്ല ആരോഗ്യമുള്ള ഒരു മഹല്ലത്തായി ഖിദർ മഹല്ല് മാറും. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഖിദർ അലൈഹിസ്സലാം അവരുടെ പേരിലാണല്ലോ ഇത്. ഖിദർ അലൈഹിസ്സലാമിന്റെ പേരിലുള്ള ഒരു മഹല്ലാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു മഹല്ലായി നമ്മുടെ മഹല്ല് മാറണം. ദൂർത്തില്ലാത്ത, ദുർവ്യം ഇല്ലാത്ത, ആർഭാടങ്ങളില്ലാത്ത, പൊങ്ങച്ചങ്ങളില്ലാത്ത മഹല്ലുകളായി മാറണം. പൈസ കയ്യിൽ കൂടുതലുണ്ടെങ്കിൽ ചെലവാക്കാൻ നല്ല മാർഗങ്ങൾ ഒരുപാടുണ്ട്. അതെല്ലാം കല്യാണത്തിന്റെ അന്ന് തന്നെ തീർത്തോളണം എന്നില്ല. അതുപോലെ മഹല്ല് ഭരണാധികാരിയായാൽ കല്യാണത്തിന്റെ ഡേറ്റ് നിശ്ചയിക്കുന്നത് നമ്മളാണ് അല്ലേ ഉസ്താദെ? ഖതീബ് ഉസ്താദിനോടും മഹല്ലും ചോദിച്ചിട്ടാണ് നമ്മൾ ഡേറ്റ് നിശ്ചയിക്കുക. അത് നഹസ് ഉണ്ടോ നോക്കാൻ വേണ്ടി മാത്രമല്ല, അന്നത്തെ സാഹചര്യമൊക്കെ നോക്കിയിട്ട് ഡേറ്റ് നിശ്ചയിക്കും. ആ ദിവസം എന്റെ നാട്ടിലെ മഹല്ല് പ്രസിഡന്റ് മഹാനായ അവേലത്ത് തങ്ങൾ, ഇപ്പൊ അവരുടെ മകൻ അവർ തങ്ങൾ, അവരാണ് കല്യാണം നിശ്ചയിച്ചാൽ ഒരാഴ്ച മുമ്പ് തങ്ങൾ വീട്ടിൽ പോകും. എന്നിട്ട് നോക്കും എവിടെയാണ് പന്തൽ കെട്ടുന്നത്, എവിടെയാണ് അടുപ്പ് വെക്കുന്നത്, ഏതു ഭാഗത്തുകൂടെയാണ് സ്ത്രീകൾ കടന്നു വരിക, എതിലെയാണ് പുരുഷന്മാർ കടന്നു വരിക. എല്ലാം ഒരൊറ്റ ഗേറ്റ് കൂടെ കടന്നു വരലല്ല. വന്നാൽ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ സ്ഥലമുണ്ടോ, പുരുഷന്മാർക്ക് നിസ്കാരം കഥായി പോകുമോ, ഇതൊക്കെ നോക്കണം. സ്ത്രീകൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേറെ സ്ഥലമുണ്ടോ, പുരുഷന്മാർക്ക് വേറെ സ്ഥലമുണ്ടോ, ഇത് നോക്കണം. തലേന്ന് രാത്രി കല്യാണമുണ്ടെങ്കിൽ മഹല്ല് പ്രസിഡന്റോ സെക്രട്ടറിയോ ഒരു നല്ല വടിയുമായി അവിടെ തന്നെ നിൽക്കണം. രാത്രി എല്ലാവരും പിരിഞ്ഞുപോയി ലൈറ്റ് ഓഫ് ആക്കിയതിനു ശേഷമേ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവിടുന്ന് പോരാൻ പാടുള്ളൂ. കല്യാണത്തിന്റെ തലേ ദിവസം കള്ളുകുപ്പി കൊണ്ടുവന്നിട്ട് മയക്കുമരുന്ന് കൊണ്ടുവന്നിട്ട് കൂട്ടുകാർ ചേർന്നുകൊണ്ട് കള്ളു കുടിച്ച് പഠിക്കുന്ന, പുതിയ കുട്ടികളെ കുടിപ്പിച്ച് പഠിപ്പിക്കുന്ന, പലതരത്തിലുള്ള വേണ്ടാവൃത്തികളും നടക്കുന്ന നാടുകളുണ്ട്. ഞാനിതൊക്കെ പറയുമ്പോൾ ഈ നാട്ടിലുണ്ട് എന്ന് കരുതരുത്. ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എല്ലാ നാട്ടിലേക്കും ശൈത്താൻ കടന്നു വരുമല്ലോ. അതുകൊണ്ട് അതിനെക്കുറിച്ച് അവിടെ പ്രസിഡന്റ് ഉണ്ടാവണം, പിരിഞ്ഞു പോകാൻ പാടില്ല. എല്ലാവരും പോയിട്ടേ പോകാം. നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണം. അപ്പൊ ഈ മഹല്ലിന്റെ മുഴുവൻ ആളുകളും കമ്മിറ്റി പറയുന്ന അത്തരം കാര്യങ്ങളെല്ലാം അനുസരിച്ചുകൊണ്ട് നല്ല ഒരു ഇമാറത്തുള്ള, ശജാഅത്തുള്ള, ദുശ്ശൗക്കത്തുള്ള ഒരു ഭരണാധികാരിയുടെ കീഴിൽ ഉള്ള ഒരു മഹല്ലായി നമ്മുടെ മഹല്ല് മാറണം. അൽഹംദുലില്ലാഹ് കമ്മിറ്റിക്കാരൊക്കെ പരിചയപ്പെട്ടപ്പോ എനിക്ക് നല്ല സന്തോഷം തോന്നി. കരുത്തുറ്റ ആളുകളാണ്, അഡ്വക്കേറ്റ് ഉണ്ട്, അപ്പൊ വിദ്യാഭ്യാസം ഉള്ളവരുണ്ട്, ഡോക്ടർമാരുണ്ടാകും. ഈ നാട്ടിൽ ഡോക്ടർമാരുണ്ടോ? ഉണ്ടോ? ഈ നാട്ടിൽ ഒറ്റ കുട്ടിയും ഡോക്ടറില്ല? മകള് ഡോക്ടർ ഉണ്ട്. എവിടെ ജോലി ചെയ്യുന്നത്? ഇവിടെ ചികിത്സിക്കല്ല, ഇവിടെ അടുത്ത് തന്നെ ചേർക്കള അല്ലേ. ആയിക്കോട്ടെ. ആഴ്ചയിൽ ഒരു ദിവസം മഹല്ലിലൊരു സൗജന്യ ക്ലിനിക്ക് വെച്ചുകൊടുക്ക, അത് നല്ലതാ. അപ്പം മറ്റേ കച്ചവടത്തിന് വറക്കത്ത് കൂടും ചെയ്യും. വേറെയും ഡോക്ടർമാരുണ്ടാകും വരാൻ പറ്റിയവര്. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഡോക്ടർമാരുണ്ടാകണം, എഞ്ചിനീയർ ഉണ്ടാകണം, കാർപ്പന്റർമാരുണ്ടാകണം, കൊല്ലന്മാരുണ്ടാകണം, വയർമാൻ ഉണ്ടാകണം, പ്ലംബർ ഉണ്ടാകണം. ഒരു നാട്ടിൽ ഇതെല്ലാം ഉണ്ടാകൽ നിർബന്ധമാണ്, ഫർള് കിഫായയാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ നോക്കണം, ഡോക്ടർമാരില്ലെങ്കിൽ ഡോക്ടർമാരെ ഉണ്ടാക്കണം, എഞ്ചിനീയർമാരില്ലെങ്കിൽ എഞ്ചിനീയർ ഉണ്ടാക്കണം, ആശാരിമാരില്ലെങ്കിൽ ആശാരിമാരുണ്ടാകണം. ഇതൊക്കെ ഒരു നാട്ടിന്റെ ആവശ്യത്തിന് ഉള്ള ഇതെല്ലാം ഉണ്ടാകൽ ഫർള് കിഫായയാണ് എന്ന് നമ്മുടെ ഉലമാക്കൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതൊന്നും പുതിയ സംഗതിയൊന്നല്ല.
അപ്പോ നാട്ടിനാവശ്യമായ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം വന്ന് ഒരു ഒരു സമൃദ്ധമായ നല്ലൊരു നാടായി മാറണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. വളരെ പ്രയാസമുള്ള വേദനിപ്പിക്കുന്ന ഇമാനുള്ള മനുഷ്യന്റെ നെഞ്ച് പിടച്ചു പോകുന്ന രീതിയിലുള്ള അവസ്ഥകളാണ് നാട്ടിൽ നടക്കുന്നത്. മുസ്ലിം പെൺകുട്ടികൾ അന്യമതക്കാരന്റെ കൂടെ ചാടിപ്പോകുന്നു. അന്യമതക്കാരുമായി അവർ അവിഹിതമായ ബന്ധങ്ങളിലാകുന്നു, സ്നേഹബന്ധങ്ങളിലാകുന്നു, അവരുടെ കൂടെ ചാടിപ്പോകുന്നു. അതുപോലെ മുസ്ലിം പുരുഷന്മാർ അന്യമതക്കാരുമായി അങ്ങനെയുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കുന്നു. നമ്മുടെ കുട്ടികൾക്ക്, ഉമ്മമാർക്ക്, സഹോദരിമാർക്ക്, നമ്മുടെ ആൺകുട്ടികൾക്കുമെല്ലാം തന്നെ ഇത് സംഭവിക്കുന്നത്. ഈ ലോകം മുഴുവനും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ വിപത്തുകളിൽ നിന്നാണ് അവിടെ മൊബൈൽ ഫോണുകളുടെ, സാറ്റലൈറ്റ് രംഗങ്ങളുടെ വലിയ ഉപയോഗം കൊണ്ട് ഇതെല്ലാം സംഭവിക്കും. നമ്മൾ അതെല്ലാം നിർമാർജനം ചെയ്യുകയല്ല വേണ്ടത്. നമ്മൾ അതൊക്കെ ഉപയോഗിക്കാൻ ആവശ്യമായ രീതിയെ പഠിപ്പിച്ചു കൊടുക്കുകയും അതിലേക്ക് സമൂഹത്തെ കൊണ്ടുവരികയും ചെയ്യുക. ഞാനിവിടെ വന്നപ്പോ ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടു. ഇവിടെ ഉണ്ടായിരുന്നല്ലോ ഒരാൾ, ഒരു സൈക്കോളജിസ്റ്റ്. മഹല്ല് കമ്മിറ്റിയുടെ കീഴില് ഒരു കൗൺസിലർ വെക്കണം. കൗൺസിലർ ഇത്തരം കാര്യങ്ങളൊക്കെ കുറിച്ച് പഠിക്കുകയും ഏതെങ്കിലും കുട്ടികൾക്ക് അങ്ങനെയുള്ള മാനസിക പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ കൗൺസിലർമാർ ഇടപെട്ടുകൊണ്ട് കുട്ടികളുടെ മൈൻഡ് ഓപ്പൺ ചെയ്ത് ആ മാപ്പ് ഡിലീറ്റ് ചെയ്ത് അവരുടെ മനസ്സുകളെ നന്നാക്കി എടുക്കുകയും വേണം. കുട്ടികളൊന്നും നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ശകാരിച്ചത് കൊണ്ട് കാര്യമില്ല, അവരെ എന്തെങ്കിലും നിലയ്ക്ക് ശിക്ഷിച്ചത് കൊണ്ട് കാര്യമില്ല, മറിച്ച് അവരുടെ മനസ്സ് നന്നാക്കി എടുക്കാൻ യുവാക്കൾക്ക് പ്രത്യേകമായ ക്ലാസ് കൊടുക്കണം, യുവതികൾക്ക് പ്രത്യേകമായ ക്ലാസ് കൊടുക്കണം, ഉമ്മമാർക്ക് പ്രത്യേകമായ ക്ലാസുകൾ കൊടുക്കണം, അതുപോലെ തന്നെ വയസ്സന്മാർക്ക് അവരുടെ മനസ്സിന് സന്തോഷം നൽകുന്ന നിലക്കുള്ള ക്ലാസുകൾ കൊടുക്കണം, ഒത്തുചേരലുകൾ ഉണ്ടാകണം. ദിക്ർ ഹൽക്കകളും സ്വലാത്ത് ഹൽക്കകളും റാത്തിബുകളും ആത്മീയ മജ്ലിസുകൾ ഓരോ വീട്ടിലും ഉണ്ടാകണം. ഖൗസുൽ ആദം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിറുൽ ജീലാനി ഖദ്സല്ലാഹു സിറഹുൽ അസീസ് അവരുടെ ഓർമ്മ പെരുന്നാളാണ് അവിടുത്തെ അനുസ്മരണത്തിന്റെ മാസമാണ്. സമയം ദീർഘിച്ചു പോയി, ഞാൻ അവസാനിപ്പിക്കുകയാണ്. കുറച്ച് പറഞ്ഞ് നിർത്തണമെന്ന് ഉദ്ദേശിച്ചതായിരുന്നു. സഹോദരന്മാരെ, ഖൗസുൽ ആദം ഖുതുബുൽ അഖ്താബ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിറുൽ ജീലാനി ഖദ്സല്ലാഹു സിറഹുൽ അസീസ് അവരൊരു നൂറ്റാണ്ടിന്റെ പരിഷ്കർത്താവാണ്. അവര് ബഗ്ദാദ് എന്ന് പറയുന്ന നാട്ടിൽ വന്നുകൊണ്ട് ഗേലാൻ എന്ന് പറയുന്ന ഇറാനിന്റെ നാട്ടിൽ ജനിച്ച് ബഗ്ദാദിൽ വന്ന് അവിടെ ഓത്തുപഠിച്ച് ഹമ്മാദ് റളിയല്ലാഹു അൻഹുവിന്റെ മദ്രസയിൽ ചേർന്ന് വിദ്യാഭ്യാസം നേടി, മറ്റു ധാരാളം ഉലമാക്കളുടെ അടുത്ത് നിന്ന് വിദ്യാഭ്യാസം നേടി, അങ്ങനെ ഒരുപാട് ട്രെയിനിങ്ങുകൾ പൂർത്തിയായി. ഹദറത്തുൽ ഖാദിരിയ എന്ന് പറയുന്ന വലിയൊരു മദ്രസ അഥവാ ഒരു വിദ്യാഭ്യാസ സമുച്ചയം അവിടെ സ്ഥാപിച്ചു. അതിൽ ധാരാളമായ വിദ്യാർത്ഥികൾ വന്നു. അവർക്ക് നഹ്വും സർഫും ഗ്രാമറും തിയോളജിയും ജൂറിസ്പ്രുഡൻസും അതുപോലെ തന്നെ ലോജിക്കും മാത്തമാറ്റിക്സും ആസ്ട്രോണമിയും ഇങ്ങനെയുള്ള സബ്ജക്റ്റുകളെല്ലാം പഠിപ്പിച്ചു. നാട്ടുകാരായ ആളുകൾക്ക് വരാൻ മസ്ജിദിൽ സൗകര്യമൊരുക്കി, അവർക്ക് വാദ് പറഞ്ഞുകൊടുത്ത്, അങ്ങനെ ആളുകളെ സംസ്കരിച്ച് വലിയൊരു വിദ്യാഭ്യാസ വിപ്ലവം നടത്തി. അതിലൂടെ അവരുടെ ശിഷ്യന്മാർ മഹാനായ അഹമ്മദുൽ കബീർ റിഫാഇ ഖദ്സല്ലാഹു സിറഹുൽ അസീസ് അവർകൾ നസീരിയ എന്ന് പറയുന്ന ഉമ്മുബൈദ എന്ന് പറയുന്ന സ്ഥലത്ത് പോയി അവിടെ ഒരു വിദ്യാഭ്യാസ സമുച്ചയം സ്ഥാപിച്ചു. ഇതേ സിലബസ് അവിടെ പഠിപ്പിച്ചു. ആ കൂട്ടത്തിൽ മാർഷൽ ആർട്സും അങ്ങനെയുള്ള കൾച്ചറൽ ആക്ടിവിറ്റീസ് അതും സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്തു. വിഷം ചികിത്സിക്കാനുള്ള മെഡിക്കൽ ചികിത്സ പഠിപ്പിച്ചു കൊടുത്തു. ആ മറ്റൊരു ശിഷ്യൻ ഷിഹാബുദ്ദീൻ സുഹ്റവർദി ഫിലോസഫി ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്തു. അവരങ്ങനെ ഒരു സമൂഹത്തെ ഉണ്ടാക്കി. അങ്ങനെ ഖാദിരിയ എന്ന് പറയുന്നൊരു മിഷൻ
ലോകത്തിങ്ങനെ പകർന്നു വരികയും സിക്റും സ്വലാത്തും നന്മയും ഫലാഹ് ബഹബൂദിയുടെ കാമുകൾ പ്രവർത്തനങ്ങൾ ഇന്നും ചെന്നാൽ നിങ്ങൾക്ക് കാണാം. ഗൗസുൽ ആദമിന്റെ മദ്രസത്തുൽ ഖാദിരിയ ഹദറത്തുൽ ഖാദിരിയ എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ തൊട്ടുമുന്നിൽ ഷോർബഖാന എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ കെട്ടിടമുണ്ട്. ലങ്കർഖാന ഷോർബഖാന എന്ന് പറയും. അവിടെ ഇന്നും രാവിലെയും വൈകുന്നേരവും ഇറച്ചിയിട്ട കഞ്ഞി വെച്ചു കൊടുക്കുകയാണ്. ഇറച്ചിക്കഞ്ഞി ഇങ്ങനെ കൊടുക്കും. ആ ഇറച്ചിക്കഞ്ഞി കുടിച്ച ഒരാൾക്ക് അതിൽ നിന്ന് ഫാറ്റും പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും എല്ലാം അതിൽ നിന്ന് കിട്ടും. മഹാനവറുകളുടെ വഖഫിൽ നിന്നാണ് ഇന്നും അത് നടക്കുന്നത്. അവിടെ എഴുതി വെച്ചത് കാണാം, ഇത്തുആമു ജാഇഇൻ ഖൈറു മിൻ ഇൻഷാഇ അൽഫി ജാമിഇൻ. ഒരു പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കുക എന്നത് 1000 പള്ളി ഉണ്ടാക്കുന്നതിനേക്കാളും പൂരിശിയാക്കപ്പെട്ടതാണ് എന്ന് ആ മിഷനാണ് ഇന്നും തുടർന്നു വരുന്നത്. അതാണ് അജ്മീറിൽ കാണുന്നത്, അതാണ് ബിഷറുൽ ഹാഫി തങ്ങളുടെ അടുത്ത് കാണുന്നത്, അതാണ് എല്ലാ സ്ഥലത്തും കാണുന്നത്. അങ്ങനത്തെ ഗൗസുൽ അദം ഖുതുബുൽ ഖതാബ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർഹുൽ അസീസ്. എന്തുകൊണ്ടാണ് നൂറ്റാണ്ടുകൾക്ക് ശേഷവും അവിടുത്തെ ഓർക്കുന്നത്, അവിടുത്തെ ആണ്ട് കഴിക്കുന്നത്, അവിടുത്തെ പേരിൽ ദുആ ചെയ്യുന്നത്? എന്തുകൊണ്ടാ? അത് അവർ ചെയ്തിട്ടുള്ള ആ ഒരു മിഷനറിയാണ്, അവരുടെ ആ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളാണ്, സാംസ്കാരിക പ്രവർത്തനങ്ങളാണ്. അൻമെരീഷിമ്മൽ എന്ന് പറയുന്ന ഇംഗ്ലീഷുകാരിയായ എഴുത്തുകാരി ദ ഡയമെൻഷൻ ഓഫ് സൂഫിസം എന്ന് പറയുന്ന പുസ്തകത്തിൽ എഴുതിയത് കാണാം. ഡൽഹിയിൽ നിസാമുദ്ദീൻ ഔലിയാന്റെ കാലത്ത് അവിടെ കൊള്ളയില്ല, ചതിയില്ല, വഞ്ചനയില്ല, എള്ളോളമില്ല പൊളിവചനം. കള്ളം പറയുന്ന ഒരാൾ പോലും ഡൽഹിയിൽ ഉണ്ടായിരുന്നില്ല എന്ന്. അതാണ് മഹാന്മാരായ ഉലമാക്കൾ, ഔലിയാക്കൾ, ദീനിന്റെ നേതാക്കന്മാർ അതാണ് ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മള് പലരും ആ കറാമത്തുകൾ മാത്രം കേൾക്കും, റാത്തിവ് മാത്രം നടത്തും. ഇവരീ ലോകത്ത് നടത്തിയിട്ടുള്ള വലിയ പരിഷ്കരണ പ്രവർത്തനങ്ങൾ, ജനസമുദ്ധാരണ കാര്യങ്ങൾ ഇതൊന്നും ആളുകൾ കേൾക്കുന്നില്ല. അങ്ങനെയുള്ള ആ മിഷനുകൾ നടത്തിയിട്ടുള്ള മഹത്തുക്കൾ അവരാണ് നമുക്കിതെല്ലാം എത്തിച്ചു തന്നിട്ടുള്ളത്. നമ്മുടെ നാടുകളിലേക്കെല്ലാം അത്തരം മഹത്തുക്കളുടെ സംഭാവനകളാണ് വന്നിട്ടുള്ളത്. അതോർത്തുകൊണ്ട് അവരെയൊക്കെ മനസ്സിൽ താലോലിച്ച്, അവരെയൊക്കെ മനസ്സിൽ സ്നേഹിച്ച്, അവർക്ക് വേണ്ടി നമ്മൾ ഖത്മുകൾ ചെയ്ത് ഖുർആൻ ഓതി, ഫാത്തിഹ ഓതി, നമ്മുടെ മക്കൾ നന്നാകാൻ വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക. പഴയകാലത്ത് ഉമ്മമാരൊക്കെ വീട്ടിൽ കോഴിയെ വളർത്തും. അക്കൂട്ടത്തിൽ മുഹീദ്ദീൻ ഷെയ്ഖിനൊരു കോഴി നേർച്ചയാക്കും, റിഫായി ഷെയ്ഖിനൊരു കോഴി നേർച്ചയാക്കും. അപ്പോ അവിടെ കാവലുണ്ടാകും, ആടിനെ പോറ്റുന്നവർ അങ്ങനെ തന്നെ ആടിനെ നേർച്ചയാക്കും. നാൽക്കാലികൾ നാടിന്റെ പരിസ്ഥിതിയുടെ സംരക്ഷണത്തിൽ വലിയ പങ്ക് വഹിക്കുന്നവരാ. പൂച്ചയൊക്കെ തന്നെ, പൂച്ചയെ പോലുള്ള സാധനങ്ങളെല്ലാം അങ്ങനെ ആ നേർച്ചകളും അനുസ്മരണങ്ങളും അതൊക്കെ നിലനിർത്തുകയും നല്ല മുഅ്മിനായി ജീവിക്കാൻ നാം സന്നദ്ധമാവുകയും ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ആളുകൾ രണ്ടോ മൂന്നോ ആള് അന്ന് മർക്കസ് നോളജ് സിറ്റിയിൽ വന്നിരുന്നു. ഒന്ന് നിങ്ങ വന്നതല്ലേ, പിന്നെ ആര്? മർക്കസ് നോളജ് സിറ്റിയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഞാൻ അവിടുത്തെ ഒരു ഹാദിമായതുകൊണ്ട് എൻ്റെ ഒരു ഡ്യൂട്ടിയാണല്ലോ. എല്ലാവരെയും ക്ഷണിക്കുകയാണ്, നിങ്ങൾ എല്ലാവരും വരണം. അവിടെ നല്ല മെഡിക്കൽ കോളേജുണ്ട്, കെമിക്കൽ കലക്കി കൊടുക്കാത്ത നാച്ചുറൽ ഫുഡിന്റെ മെഡിക്കൽ കോളേജ് ഉണ്ട്. എല്ലാ രോഗത്തിനും ചികിത്സിക്കും. വരിക്കോസ് അൾസർ, കാലിന്റെ മുകളില് ഞരമ്പ് പൊട്ടി ഒലിച്ചിട്ട് കെട്ടുകെട്ടി നടക്കുന്നില്ല ഒരു കാലത്ത് സുഖാവാതെ. അതുപോലെ കഷണ്ടി,
വെള്ളപ്പാണ്ട് കുഴഞ്ഞു കിടന്നു പോയ ആള് 3 മാസം കൊണ്ട് എഴുന്നേറ്റ് എഴുന്നേറ്റ് പോകുന്ന ഒരു രീതി, അതുപോലെ വീൽ ചെയറിൽ വന്ന ആളുകൾ നടന്നു പോകുന്ന, കസേര നിസ്കാരക്കാര് നിന്ന് നിസ്കരിക്കുന്ന, നിലത്ത് സുജൂദ് ചെയ്യുന്ന രീതിയിലേക്കുള്ള മാറ്റങ്ങൾ കൊടുക്കുന്ന ചികിത്സയാണ് അൽഹംദുലില്ലാ നല്ല ബറക്കത്തോടുകൂടി നടന്നു വരുന്നുണ്ട്. അള്ളാഹു ഇനിയും ബറക്കത്ത് ചെയ്യട്ടെ. ഇപ്പൊ 1.5 ലക്ഷം ആളുകളുണ്ട് നമ്മുടെ ഓൺലൈൻ ട്രീറ്റ്മെന്റില്. പല ചികിത്സയും നടത്തിയിട്ട് സുഖാവാത്തവര് ഉപദേശങ്ങൾ കേട്ട് ജീവിതം മാറ്റിയപ്പോൾ മാത്രം ഷുഗർ കുറഞ്ഞു എന്ന് 100 കണക്കിന് ആളുകൾ പറഞ്ഞു. അങ്ങനെയുള്ള ചികിത്സ കൊടുക്കുന്ന മെഡിക്കൽ കോളേജുണ്ട്, നല്ല വക്കീലന്മാരെ പഠിപ്പിക്കുന്ന ലോ കോളേജുണ്ട്, AI IoT റോബോട്ട്സും ഒക്കെ മോഡേൺ ടെക്നോളജി പഠിപ്പിക്കുന്ന ടെക്നോളജിയുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. അതുപോലെ ലൈബ്രറിയും മ്യൂസിയവും മറ്റു പല പലതരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണാം, കുട്ടികളെ ചേർത്ത് പഠിപ്പിക്കാം, ചികിത്സ ആവശ്യമുള്ളവർക്ക് ചികിത്സ ചെയ്യാം. അങ്ങനെയുള്ള ഒരു ഒരു പ്രത്യേക മോഡൽ നഗരമാണ് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിയിട്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നേരത്തെ പറഞ്ഞ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ വിട്ടുപോയി. ഈ ഫാത്തിഹ വിളിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഉസ്താദിനെ കൊണ്ടാണ് ഫാത്തിഹ വിളിപ്പിക്കേണ്ടത്. അത് മൈക്ക് എടുക്കുന്നവൻ ഫാത്തിഹ വിളിക്കലല്ല. അത് പഴയ കാലത്ത് എന്റെ നാട്ടിലൊക്കെ, ഇവിടെ എനിക്ക് അറിയില്ല, മുക്കിർച്ചാണ് ഫാത്തിഹ വിളിക്ക. ഇവിടെ എങ്ങനെയായിരുന്നു? സദർ ഉസ്താദാണ് വിളിക്കുന്നത്. അപ്പൊ ഖതീബ് ഉസ്താദ് ഉണ്ടെങ്കിൽ ഖതീബ് ഉസ്താദ് ഫാത്തിഹ വിളിക്കണം, സയ്യിദ് ഉണ്ടെങ്കിൽ സയ്യിദിനെ കൊണ്ട് ഫാത്തിഹ വിളിക്കണം. ചെറിയൊരു കാര്യം പറഞ്ഞു എന്ന് മാത്രം. അതുപോലെ ഒരു സ്ഥലത്തും സ്റ്റേജിന്റെ മുകളിൽ ഇനി ഫോട്ടോ വെക്കരുത്. മറ്റൊന്ന്, നമ്മൾ ഈ മെമെന്റോ കൊടുക്കുന്ന ഒരു പരിപാടിന്റെ ചില സ്ഥലത്തൊക്കെ പിന്നെ അതും പേറി പോകണം, കൊണ്ടുപോയി വെക്കാൻ നമ്മൾ അലമാറ വാങ്ങും വേണം. അതുകൊണ്ട് ദയവ് ചെയ്ത് അത് നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. പ്രത്യേകിച്ച് പ്ലാസ്റ്റിക്, ഗ്ലാസ്, ആക്രിലിക്, ഇതൊക്കെ പ്രകൃതി വിരുദ്ധവും ആണ്. മരം കൊടുത്താൽ തന്നെ അത് പിന്നെ എവിടെ കൊണ്ടുപോയി വെക്കുക? അപ്പൊ അങ്ങനത്തെ മെമെന്റോകൾ കൊടുക്കുന്നതിന് പകരം നമ്മൾ നല്ല പുസ്തകം വാങ്ങിയിട്ട് കൊടുക്കുക. അതെവിടെയെങ്കിലും ലൈബ്രറിയിൽ കൊടുത്താൽ കുട്ടികൾക്ക് വായിക്കാം. അങ്ങനെ ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നതിലേക്ക് നമ്മൾ വരണം. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിമർശനമാണെന്ന് കരുതരുത്. ഇപ്പൊ നടക്കുന്ന ഒരു വിഷയത്തിന് കുറ്റം പറയാണ് എന്നും വിചാരിക്കരുത്. ഭാവിയിലേക്ക് ഓർമ്മ വരുത്താൻ വേണ്ടി പറയല. ഇതിപ്പോ ഞാനും ചിലപ്പോൾ ചെയ്യും പല കാര്യങ്ങളും. ഒരാൾ പറയുമ്പോഴേ എനിക്ക് തിരുത്താൻ പറ്റുള്ളൂ. അങ്ങനെ തിരുത്താൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ഓരോന്നോരോന്ന് തിരുത്തിയിട്ട് നല്ലൊരു മാർഗമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. ഇപ്പൊ തല കൂർത്ത സ്റ്റൈലിൽ മുടി വെട്ടുന്ന കുട്ടികളുണ്ട് അല്ലേ? ആളുകൾ അവരെങ്ങനെ കുറ്റം പറയും, കുറുക്കന്റെ മാതിരി മുടി വെട്ടിന്നൊക്കെ, അല്ലെ? ബംഗാളി വെട്ടിയതാണോ എന്ന് ചോദിക്കും. എന്നാൽ ആ കുട്ടിയോട് എപ്പോഴെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ, മോനെ ഇങ്ങനെ വെട്ടാൻ പാടില്ല, തലമുടി വെട്ടുമ്പോ എല്ലാ സ്ഥലത്തും ഒരുപോലെ വെട്ടണം, ഒരു സൈഡ് വെട്ട് ഒരു സൈഡ് വെട്ടാതിരിക്കുക, അത് ക്രോപ്പാണ്, അത് കറാഹത്താണ്, ഇസ്ലാമിൽ അത് പാടില്ല എന്ന് ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? പൊക്കിളിൻ്റെതായ പാൻസ് ഉടുക്കുന്ന ആളുകളുണ്ട്, നിസ്കാരം ശരിയാകൂല എന്ന് ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? അവനെ കാണുമ്പോ കുറ്റം പറയുക എന്നല്ലാതെ ഗുജറാത്തിൽ നിന്ന് അമേരിക്കയിൽ നിന്ന് ഉപയോഗിച്ചു കൊണ്ടുവന്ന ജീൻസ് കഴുകി അതിന്റെ മുകളിൽ പൊട്ടിയ ഭാഗത്ത് ഒരു മഞ്ഞ നൂലുകൊണ്ട് അടിച്ചിട്ട് ജീൻസ് വരും നാട്ടില്, അപ്പൊ അത് വാങ്ങി കീറിയ ജീൻസ് ഇട്ട് നടക്കുന്ന കുട്ടികളുണ്ട്. ഓ, വലിയ പൈസയും കൊടുത്തിട്ട്, മോനെ ഇത് ഭ്രാന്തന്മാര് അഴിച്ചൊഴിവാക്കിയ സാധനമാണ്, ഇത് ഇടരുത്, ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാ? എല്ലാവരും 4 ഉസാറുണ്ട്, 2 തൊള ഉണ്ടായാൽ 2000 രൂപ, 3 തൊള ഉണ്ടായാൽ 3000 രൂപ. ഇങ്ങനെ ആളെ പറ്റിച്ചിട്ട് പൈസ വാങ്ങുന്ന ചൂഷകന്മാര് നാട്ടിലുണ്ട്. ഈ ചൂഷണമൊക്കെ നടക്കുമ്പോഴാണ് പറയാ, മുക്കിർച്ചാക്ക് 100 രൂപ കൊടുക്കണം എന്നാൽ അത് ചൂഷണമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു തോഫീക് ചെയ്യട്ടെ. റഹ്മുർ റഹീമീനായ മലിക്കുൽ ജബ്ബാറായ അള്ളാഹ് ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഒക്കെ നീ സ്വീകരിക്കണം റഹ്മാനെ. എന്തെങ്കിലും തെറ്റു വന്നു പോയെങ്കിൽ നീ മാഫാക്കണം റഹ്മാനെ. റഹ്മുർ റഹീമീനായ റബ്ബെ ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും നീ പൊറുക്കണം റഹ്മാനെ. എല്ലാവരും ശ്രദ്ധിക്ക്, ഒരു 10 സ്വലാത്ത് അല്ല. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്.
اللهم صل على محمد يا رب صل عليه وسلم ارحم الراحمين يا الملك الجبار يا الله ഞങ്ങളുടെ ഈ സദസ്സിനെ നീ കബൂലാക്കണം റഹ്മാനേ. ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും നീ പൊറുക്കണം റഹ്മാനേ. രോഗികൾക്ക് ശിഫ നൽകണം റഹ്മാനേ. കടങ്ങളെ വീട്ടിത്തരണം റഹ്മാനേ. ആഫിയത്ത് നൽകണം റഹ്മാനേ. ആപത്ത് മുസീബത്തുകളിൽ നിന്ന് കാക്കണം റഹ്മാനെ. ഭർത്താക്കന്മാരെ നൽകണം റഹ്മാനെ. ഭാര്യമാരെ നൽകണം റഹ്മാനെ. വീട് നൽകണം റഹ്മാനെ. തൊഴിൽ നൽകണം റഹ്മാനെ. സന്താനങ്ങളെ നൽകണം റഹ്മാനെ. ആൺകുട്ടികളെ നൽകണം റഹ്മാനെ. പെൺകുട്ടികളെ നൽകണം റഹ്മാനെ. രോഗികൾക്ക് ശിഫ നൽകണം റഹ്മാനെ. മക്കൾക്കും ഞങ്ങൾക്കും ബുദ്ധി നൽകണം റഹ്മാനെ. ഓർമ്മശക്തി നൽകണം റഹ്മാനെ. ഗ്രാഹ്യശക്തി നൽകണം റഹ്മാനെ. നാഫിയായ ഇൽമേറ്റിയേറ്റി തരണം റഹ്മാനെ. നരകത്തെ തൊട്ട് കാക്കണം റഹ്മാനെ. സ്വർഗാവകാശികളിൽ പെടുത്തണം റഹ്മാനെ. ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ തെറ്റുകളിൽ നിന്നും ഞങ്ങളെ മുക്തരാക്കി തരണം റഹ്മാനെ. നന്മ ചെയ്ത് ജീവിക്കാൻ ഞങ്ങൾക്ക് നീ കരുത്തേകണം റഹ്മാനെ. അർഹമുർ റാഹിമീനായ റബ്ബേ, ഖുദുർ അലൈഹി സ്സലാമിന്റെ പേരിലുള്ള ഈ മഹല്ലത്തിൽ നീ ബറക്കത്ത് ചെയ്യണം റഹ്മാനേ. ശുദ്ധവെള്ളം നൽകണം റഹ്മാനെ. ശുദ്ധവായു നൽകണം റഹ്മാനെ. സ്വയം പര്യാപ്ത ഗ്രാമമാക്കി മാറ്റണം റഹ്മാനെ. ഈ നാടിന്റെ എല്ലാ ആവശ്യങ്ങൾക്കും ആവശ്യമായ മുഴുവൻ കാര്യങ്ങളും നീ പൂർത്തിയാക്കി തരണം റഹ്മാനെ. പടച്ചവനെ ഇവിടെ സംഭാവന നൽകിയവരുമല്ലാത്തവരും ഒരുപാട് ഉദ്ദേശങ്ങൾ പറഞ്ഞവരുണ്ട്. റബ്ബെ, ഈ കടലാസിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ഉദ്ദേശങ്ങളും നീ അറിയുന്നവനാണ് അല്ലാ. നീ അതെല്ലാം പൂർത്തിയാക്കണം റഹ്മാനെ. ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കണം റഹ്മാനെ. കച്ചവടങ്ങളിൽ ബറക്കത്തു ചെയ്യണം റഹ്മാനെ. കൃഷിയിടത്തിൽ ബറക്കത്തു ചെയ്യണം റഹ്മാനെ. വിദേശത്ത് ജോലി ചെയ്യുന്ന ഞങ്ങളുടെ സഹോദരന്മാരുണ്ട്, ബറക്കത്ത് ചെയ്യണം റഹ്മാനെ. നിയമങ്ങൾ അനുകൂലമാക്കണം റഹ്മാനെ. ജയിലിലുള്ളവർക്ക് മോചനം നൽകണം റഹ്മാനെ. എല്ലാ വിഷമങ്ങളും തീർക്കണം റഹ്മാനെ. ഓരോ നാട്ടിലും മാറി മാറി വരുന്ന നിയമങ്ങൾ റബ്ബെ ഞങ്ങൾക്ക് അനുകൂലമാക്കണം റഹ്മാനെ. ഏതെന്ത് പ്രതിസന്ധികളിലും പിടിച്ചു നിൽക്കാനും അനുകൂലമായ നിലക്ക് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ടു പോകാനും ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനെ. ഗർഭിണികളായ സഹോദരിമാർക്ക് സുഖപ്രസവം പ്രദാനം ചെയ്യണം റഹ്മാനെ. നല്ല മക്കളെ നൽകണം റഹ്മാനെ. കുളച്ചവനെ, 5, 6, 8, 10 മക്കളെ പ്രസവിക്കാനുള്ള കരുത്ത് ഞങ്ങളുടെ സഹോദരിമാർക്ക് നൽകണം റഹ്മാനെ. സഹോദരിമാർക്ക് നൽകണം റഹ്മാനെ. അത് ഉൾക്കൊള്ളാനുള്ള മനസ്സ് യുവാക്കൾക്ക് നൽകണം റഹ്മാനെ. ഞങ്ങളുടെ ഉമ്മത്തിനെ നീ വർദ്ധിപ്പിക്കണം റഹ്മാനെ. നിന്റെ ദീനിന്റെ കാവൽഭടന്മാരായി ഞങ്ങൾക്ക് നീ ഹിമായത്ത് നൽകണം റഹ്മാനെ. തഖ്‌വ നൽകണം റഹ്മാനെ. ആഫിയത്ത് നൽകണം റഹ്മാനെ. സലാമത്ത് നൽകണം റഹ്മാനെ. اللهم بحق ذاتك وصفاتك واسماءك وبحق جميع الانبياء والاولياء والصالحين وبرحمتك يا ارحم الراحمين وصلى الله وسلم على سيدنا محمد واله وصحبه اجمعين والحمد لله رب العالمين. ഇവിടെ ഈ വേദിയിലേക്ക് എത്തിച്ചേർന്ന എല്ലാവരും നന്ദി. ഈ മഹത്തായ വേദിക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഫുഡ് കമ്മിറ്റി കൺവീനർ ബഹുമാന്യരായ ഹസ്സൻ മാങ്ങാട് നന്ദി ഭാഷണം നടത്തുന്നു. ആദരപുരസരം ക്ഷണിക്കുന്നു.
അസൻസ് എല്ലാവർക്കും നന്ദി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു കബൂലാക്കട്ടെ.